Good morning all. We will start the day with a silent prayer. Thank you. Today we have with us Dr. Sujaya Karthika, an actress, dancer, and moreover the founder and chief trainer of Excellent Training Institute. This is the second time she is accepting our invitation to conduct a program for our students. About the program, this is an orientation for the whole first year PG students of our college, and it is supported by PTA, Parents Teachers Association of the Cochin College. Now, I remember Madhula Ma'am, our dear principal, and the president of PTA for her sincere support for organizing this session. Sujaya Ma'am, on behalf of the Cochin College and all the students present here, I welcome you to this program. Thank you so much, ma'am. Ma'am, our principal is here. Madhula Ma'am is here. Good morning, Dr. Sujaya Karthika. Good morning. Good morning. My colleagues and dear students, good morning. I'm very happy to be here with you today. The Career Guidance and Placement Cell has planned a series of programs for our students. We are very fortunate to have you with us, dear Dr. Sujaya Karthika. Very happy that you are here amidst us, and I'm sure that the training that has will surely help you share the inhibition, set a goal, achieve all for the program. Take this opportunity to place and record. I'm going breathless because I ran up the stairs. My note of appreciation of Dr. Leanne's and the members of the Career Guidance and Placement Cell for their efforts to give a direction to their aspirations and interests of the students. My best wishes to the participants of the program. Thank you. Thank you, ma'am. Thank you, Madhula ma'am. Sujaya, shall we start the program? Sure, ma'am. Sure. Okay. Okay. Thank you, Leanne, ma'am, for calling me yet another time. It's always a pleasure to be associated with Cochin College. And thank you, Madhula ma'am, for those kind words. Thank you, both of you, and the institution. Thank you so much. Okay. Thank you. All right. Nammal innu samsarikkan pogunnathu, you know, it is going to be an interaction between us. Ningale PG first year students aanu alle. Appo ee PG nu parayumbo, you have moved away from the lack of uncertainty with regards to what your career should be. നിങ്ങൾക്കിപ്പോ വളരെ വ്യക്തമായിട്ട് അറിയാം നിങ്ങൾ ഈ ഒരു ഫീൽഡ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്. അത് കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ്, സയൻസിൽ ബോട്ടണി ആണെങ്കിൽ ബോട്ടണി, ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ്, ഫിസിക്കൽ യുനോ ഇപ്പൊ പി പോലത്തെ ഉള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആണെങ്കിൽ അത്. അപ്പൊ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഭാവി എന്നുള്ളത് നിങ്ങൾ ഇപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞു. ഐ തിങ്ക് ദാറ്റ് ഇസ് ദ സ്റ്റേജ് വൈ ഓൾ ഓഫ് യു ആർ നൗ. Since your career path നിങ്ങൾ തന്നെ ചൂസ് ചെയ്തതാവാം, ഒരു 95% most of you must have chosen what you want to become, അല്ലെ? What your career should be. For that you are learning this PG course. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ നിന്ന് നമുക്ക് എങ്ങനെ മുമ്പോട്ട് പോകാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഡിസ്കഷനായിട്ട് ഇന്നത്തെ സെഷനെ വിചാരിച്ചാൽ മതി. ഓക്കെ. അപ്പോ സെഷന്റെ ഒരു പാറ്റേൺ എങ്ങനെയായിരിക്കും ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ സെഷന്റെ ഒരു ടൈറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്, ഞാൻ എന്താ പറയാ, എന്റെ പി പി ടിയിൽ ഇടാൻ മറന്നുപോയി, ഇറ്റ് ഈസ് ആക്ച്വലി ഗോൾ സെറ്റിംഗ് ആൻഡ് അച്ചീവിങ് യുവർ ഡ്രീം യുവർ വേ. നിങ്ങൾ എങ്ങനെയാണോ തീരുമാനിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഭാവി പണിതെടുക്കാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ നമുക്ക് എങ്ങനെ നമ്മുടെ ഭാവിയിലേക്ക് എത്താം, യുനോ, ടു അച്ചീവ് വാട്ട് വി വോണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്നിപ്പോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനെ ഒരു ക്ലാസ് ആയിട്ടൊന്നും കരുതണ്ട. എനിക്ക് ഞാൻ വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ എന്റെ മുമ്പിൽ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണമെന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. ഓക്കെ. സോ ബൈ ദ വേ, ആർ വി ഓൾ മലയാളി? സോ മലയാളം ഇംഗ്ലീഷ് വുഡ് വർക്ക്? നോ, അത് ആദ്യം ചോദിക്കേണ്ട ചോദ്യമായിരുന്നു. ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്തൊന്ന് പറഞ്ഞാട്ടെ, ഇംഗ്ലീഷ് മലയാളം വേണോ, മലയാളം മാത്രം വേണോ, ഇംഗ്ലീഷ് മാത്രം വേണോ, പറയൂ. ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറയണം. നിങ്ങൾ 99-100 ആൾക്കാരുണ്ട് ഈ ക്ലാസ്സിൽ. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കാൻ പോവാണ്. കൊച്ചു ത്രേസ്യ ജോസ്? ഷീസ് എ ഫാക്കൽറ്റി മാം. ഓ, ഐ എം സോ സോറി. ഓക്കെ.
Alfia Sultana. She doesn't look like a faculty. English and Malayalam kuda vadi. English and Malayalam kuda vadi. Ayyo, seri Alfia. Aare side la irundha parathu varunathu. Ma'am, Malayalam kudi. Malayalam ellarkum comfortable nu. Ah, adarenadu parayanadu. Alfia. മിക്സ് ചെയ്ത് പറയാം. ഏഹ് ചെറിയ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞാലേ ഒരു എഫക്ട് ഉണ്ടാവുള്ളൂ. ഓക്കെ. ആ ഓക്കെ. സോ അപ്പോ വാട്ട് ഐ എം ട്രൈങ് ടു ടെൽ ഓൾ ഓഫ് യു ഇസ് യാ ഇത് യൂട്യൂബ് ലൈവ് ഒക്കെ പോകുന്നുണ്ടോ? എന്റെ അമ്മോ എനിക്ക് വയ്യ. ഓക്കെ, എനിവേ, സോ വാട്ട് ഐ എം ട്രൈങ് ടു ടെൽ മാം, നമ്മുടെ സ്റ്റുഡൻസിനെ ഉള്ളൂ 100 എബോ ഉണ്ട് പി ജി സ്റ്റുഡൻസ്. സോ വി ഡിസൈഡഡ് ടു Okay, ma'am. Okay, no problem. Okay. So, what I'm trying to tell you today, പലതും നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. സോ ഇത് ഓർമ്മപ്പെടുത്തലുകൾ മാത്രമായിരിക്കും. പിന്നെ ടു മേക്ക് ഇറ്റ് എ ലിറ്റിൽ ഇൻട്രസ്റ്റിംഗ്, വാട്ട് ഐ എം ഗോയിങ് ടു ഡു ഇസ് ഞാൻ കുറച്ച് നേരം സംസാരിക്കും, പിന്നെ കുറച്ച് ക്വിസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്വിസ് നമ്മളിങ്ങനെ കുറച്ച് ക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട, ജനറൽ നോളജ് ഒന്നും അല്ല. ഇതെല്ലാം മറ്റേ ക്രിട്ടിക്കൽ തിങ്കിങ് ക്വസ്റ്റ്യൻസ്, അതായത് ടീച്ചർ ക്വസ്റ്റ്യൻസ് ഇല്ലേ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാം നിങ്ങൾ കുറച്ചൊന്ന് ആലോചിച്ച് പറ്റാ, അത് പെട്ടെന്ന് കിട്ടാൻ ചിലപ്പോൾ കുറച്ചൊന്ന് ആലോചിക്കേണ്ടി വരും. അങ്ങനത്തെയുള്ള കുറച്ച് ഫൺ ക്വസ്റ്റ്യൻസ് ആണ്. ഇടയിൽ ഒരു ഗെയിം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇനി ഒരു 2 hours നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഓക്കെ, സോ ദാറ്റ് ഇസ് എ പ്ലാൻ ഓഫ് ആക്ഷൻ. സോ ഐ ഷാൽ സ്റ്റാർട്ട് മൈ പ്രസന്റേഷൻ. സോ ഇന്നത്തെ തീം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗോൾ സെറ്റിംഗ് ആണ്. സോ ഗോൾ സെറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മുടെ ഗോൾസ് എന്താണ് എന്നാണ് ആദ്യം അറിയേണ്ടത്. അപ്പൊ അതിനേക്കാൾ മുമ്പേ നമ്മൾ അറിയേണ്ട ഒരു വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്താണ്, നമ്മൾ എന്താണെന്ന് അറിയണം. യു ഷുഡ് നോ വാട്ട് യു ആർ ആസ് എ പേഴ്സൺ. അത് എത്ര പേർക്ക് അറിയാം? ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന 3 കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കേപ്പബിലിറ്റീസ് ഒന്ന് എഴുതൂ എന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേർക്ക് ഒന്നും ആലോചിക്കാണ്ട് ഇതാണ് എന്റെ 3 ബെസ്റ്റ് കഴിവുകൾ എന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും? എത്ര പേർക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് എന്റെ ഏറ്റവും നല്ല എന്താ പറയാ ക്യാരക്ടർ, അല്ലെങ്കിൽ എന്റെ ക്യാരക്ടർ എങ്ങനെയാണ്? യുനോ, ഞാനൊരു പെസിമിസ്റ്റിക് പേഴ്സൺ ആണ്, ഞാൻ ഒരു ഒപ്റ്റിമിസ്റ്റിക് പേഴ്സൺ ആണ്, ഞാനൊരു പോസിറ്റീവ് പേഴ്സൺ ആണ്, ഞാനൊരു നെഗറ്റീവ് പേഴ്സൺ ആണ്, ഞാനൊരു ഇൻട്രോവേർട്ട് ആണ്, ഞാനൊരു എക്സ്ട്രോവേർട്ട് ആണ്, ഞാൻ ഇങ്ങനെയാണ് ജീവിതത്തിനെ നോക്കി കാണുന്നത്, എന്റെ പോയിന്റ് ഓഫ് വ്യൂ ടുവേർഡ്സ് ലൈഫ് ഇങ്ങനെയാണെന്നൊക്കെ എത്ര പേർക്ക് പെട്ടെന്ന് പറയാൻ പറ്റും? അല്ലെങ്കിൽ എന്റെ പ്രിഡോമിനന്റ് ഫീലിംഗ് ഇതാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എത്ര പേർക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും? ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളുടെ ജീവിതത്തിൽ ടൈം സ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ കൂടെ തന്നെയാണ്. പക്ഷെ ഓഫ് ദ പ്രോബ്ലം ഇസ് വി ഡോണ്ട് റിയലൈസ് വാട്ട് വി ആർ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മളുടെ കഴിവുകൾ എന്താണ്, നമ്മളെ എന്താണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്? ഇപ്പൊ പലർക്കും പല കാര്യങ്ങളാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എല്ലാ എപ്പോഴും ഞാൻ എന്റെ എക്സാമ്പിൾ തന്നെ പറയണം, കാരണം എനിക്ക് എന്നെയാണോ നന്നായിട്ട് അറിയുന്നത്. സോ എന്നെ പലപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്നത് ദ ത്രിൽ ഓഫ് പെർഫോമിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു അപ്രിസിയേഷൻ കിട്ടുമ്പോഴോ ഒക്കെയാണ് എനിക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. മണി എപ്പോഴും എന്നെ മോട്ടിവേറ്റ് ചെയ്യാറില്ല. അപ്പൊ എനിക്ക് എന്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് കുറേം കൂടെ ഇൻട്രൻസിക് മോട്ടിവേഷൻ ആണ്. എനിക്ക് ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം കൊണ്ടാണ് എല്ലാം ചെയ്യാൻ പറ്റുന്നത്. ചിലർക്ക് അങ്ങനെ ആയിരിക്കില്ല. അവരെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് അതിന്റെ അവസാനം കിട്ടുന്ന ഒരു റിവാർഡ് ആയിരിക്കും. അത് മോണിറ്ററി ആയിരിക്കും, അല്ലെങ്കിൽ നോൺ മോണിറ്ററി റിവാർഡ് ആയിരിക്കും ചിലപ്പോൾ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ഗോളൊക്കെ സെറ്റ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ആരാണെന്നുള്ളത്. ഓക്കെ, സോ അതാണ് നമുക്ക് ആദ്യം നോക്കാം. ലെറ്റ്സ് സീ, ലെറ്റ്സ്, ഐ എം ഗോയിങ് ടു ആസ്ക് യു എ ഫ്യൂ ക്വസ്റ്റ്യൻസ്. നിങ്ങൾ ഇതൊക്കെ ഇപ്പൊ ഞാൻ ചെയ്യാനൊന്നും പറയാൻ പോകുന്നില്ല, പക്ഷെ നിങ്ങൾ ഇതിനെ കുറിച്ചൊന്ന് ആലോചിക്കണം. ആ ആലോചന ഒന്ന് തുടങ്ങി വെക്കാം നമുക്ക് ഇന്ന്. ഓക്കെ, ഇനി സംബഡി ഷുഡ് അൺമ്യൂട്ട് ആൻഡ് ടെൽ മീ ഇഫ് യു ക്യാൻ സീ മൈ പി പി ടി. യെസ് മാം, യു ക്യാൻ സീ ഇറ്റ്. താങ്ക് യു. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ദി തിങ് ഈസ് യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് യുവർ സെൽഫ്. ഞാൻ പറഞ്ഞ ആ 3 കാര്യങ്ങൾ ഇത് എവിടെയെങ്കിലും ഒന്ന് കുറിച്ച് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഉള്ളൊരു ഉത്തരം നിങ്ങൾ തന്നെ ഇന്ന് വൈകുന്നേരം എപ്പോഴെങ്കിലും ഒന്ന് വീട്ടിലിരുന്നിട്ട് ഒന്ന് ആലോചിച്ചിട്ട് ഒരു ബുക്കിൽ എഴുതി വെച്ചാൽ നല്ല കാര്യമായിരിക്കും. ഇത് ഇപ്പൊ മാത്രമല്ല, വെന്യു പി ജി എന്ന് പറയുന്ന 2 years അല്ലേ, അറ്റ് ദി എൻഡ് ഓഫ് 2 years when you sit for a placement, നിങ്ങളോട് ചോദിക്കുകയാണ് what do you think is your best capability, what can you bring to the table as an employee of my organization എന്ന് ചോദിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഈ ആൻസേഴ്സ് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ആൻഡ് ഓൾസോ അറ്റ് ദ സെയിം ടൈം ഇതൊരു കത്താറസിസ് പോലെയാണ്. അതായത് നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ആലോചിച്ച് ഒന്ന് അവലോകനം ഒക്കെ ചെയ്യാൻ ഒരു ചെറിയൊരു അവസരം.
So do this. So you have to think about what your capabilities are. എന്താണ് നിങ്ങളുടെ capability? എന്റെ character എന്താണ്? എന്റെ basic character എങ്ങനെയാണ്? And എന്റെ predominant ആയിട്ടുള്ള feelings എങ്ങനെ എന്തൊക്കെയാണ്? എന്താണ് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്റെ ഫീലിങ്സ് എങ്ങനെയാണ്? ഞാനൊരു ഇമോഷണൽ പേഴ്സൺ ആണോ അതോ ഞാനൊരു എന്താ പറയാ വളരെ ലോജിക്കൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണോ? എന്റെ ഡിസിഷൻ മേക്കിങ്ങിൽ സബ്ജക്ടിവിറ്റി കയറി ഇമോഷൻ കയറി വരാറുണ്ടോ? അപ്പൊ ഞാൻ രണ്ട് കാര്യങ്ങൾ തമ്മിൽ ഇതായിരിക്കും ബെസ്റ്റ് എന്നുള്ള ഒരു തീരുമാനങ്ങളാണോ ഞാൻ? അപ്പോ ജസ്റ്റ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് യുവർ സെൽഫ്. ഇത് എന്തുകൊണ്ട് വൈ ഇസ് ഇറ്റ് ഇമ്പോർട്ടന്റ് ഇസ് ബിക്കോസ് ഇതിന്റെ ബേസിസിലെ നമുക്ക് ഗോൾ സെറ്റിംഗിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ അറിഞ്ഞാൽ ഇപ്പൊ എനിക്ക് എന്റെ കഴിവറിയാം. എനിക്ക് ഇപ്പൊ ഞാനൊരു എക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, നന്നായിട്ട് എഴുതാൻ പറ്റും, എനിക്ക് ക്രിയേറ്റിവിറ്റിയാണ് എന്റെ സ്ട്രെങ്ത് എന്ന് വെച്ചോളൂ. ഓക്കെ, അതാണ് അത് മൂന്നുമാണ് എന്റെ കേപ്പബിലിറ്റി എന്ന് ഞാൻ തീരുമാനിച്ചാൽ എന്റെ ഗോൾ എന്തായിരിക്കണം? അതിനോ ആ മൂന്ന് കേപ്പബിലിറ്റീസിനെ അല്ലെങ്കിൽ എന്റെ സ്ട്രെങ്ത്സിനെ മാക്സിമൈസ് ചെയ്യുന്ന ഒരു ഗോളല്ലേ ഞാൻ ചൂസ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അത് മാക്സിമൈസ് ചെയ്യേണ്ട ഒരു പ്രൊഫഷൻ ആയിരിക്കണം ഞാൻ ചൂസ് ചെയ്യേണ്ടത്? അതേപോലെ തന്നെ എന്റെ ക്യാരക്ടർ എങ്ങനെയാണ്? ഞാൻ എല്ലാവരും ഒത്തുപോകുന്ന ഒരാളാണോ? അല്ലെങ്കിൽ എനിക്ക് ഒരാളുടെ അടിയിൽ വർക്ക് ചെയ്യാനുള്ള ഡു ഐ ടേക്ക് ഓർഡേഴ്സ് വെൽ? ആം ഐ എ ഗുഡ് ലീഡർ? എനിക്ക് കൂടുതൽ ലീഡർഷിപ്പ് ട്രെയ്റ്റ്സ് ആണുള്ളത്, എനിക്കൊരു റിസ്ക് എടുക്കാൻ പ്രൊപ്പൻസിറ്റി കൂടുതലാണ്, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഞാനൊരു ഓണ്ടർപ്രണർ ആവുന്നതാണ് നല്ലത്, റാദർ ദാൻ ബിക്കമിങ് എ എംപ്ലോയി അണ്ടർ സംബഡി. സോ ഇതൊക്കെ ബേസ് ചെയ്തിരിക്കും നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഗോളിലേക്കാണ് മുമ്പോട്ട് പോകേണ്ടത്. സോ യു നീഡ് ടു ഫസ്റ്റ് ഫൈൻഡ് ആൻസേഴ്സ് for these questions. Okay, so inna ellavarum onnu idu ezhuthi photo edukku endacha ningal cheythu idinulla uttarangal idu enikku vendi cheyna oru exercise alla, Liyans ma'am-nu vendi cheyna exercise alla, PTA-ku vendi cheyna exercise alla, Kuthin College-nu vendi cheyna exercise alla, idu ningal ororuttarum ningalkku vendi cheyna oru exercise aanu. So please take that into your mind and please do this. Okay, appo nammude oru question endaan nammal nammalodu enna chodikkanda nu parnjal, ഞാൻ ഇത് നിങ്ങളോട് ഐ എം ഗിവിംഗ് യു ആൻ ഓപ്പർച്യൂണിറ്റി ടു തിങ്ക് അബൌട്ട് ഇറ്റ്. നിങ്ങൾ PG സ്റ്റുഡൻസ് അല്ലേ? നിങ്ങൾ അഡൽട്സ് ആണ്. നിങ്ങൾ യു ഹാവ് മേഡ് ഡിസിഷൻസ് ഇൻ യുവർ ലൈഫ്. അപ്പൊ നിങ്ങളോട് ഇങ്ങനെ ഒത്തിരി കുഞ്ഞു പിള്ളേരോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഓക്കെ, സോ ഹു ആം ഐ ആൻഡ് വാട്ട് മേക്സ് മീ യുണീക്ക്? അപ്പൊ ഞാൻ ഇന്നലെ ഒരു പോഡ്കാസ്റ്റ് കേൾക്കുമായിരുന്നു ആക്ച്വലി ഹാർവാർഡ് ബിസിനസ് റിവ്യൂയുടെ. അവരതിനകത്ത് പറയുന്നത് പണ്ട് ഇപ്പൊ ഹയറിങ്ങിന്റെ രീതിയെ മാറി എന്നാണ് പറയുന്നത് ഈ കോവിഡിന്റെ ആഫ്റ്റർ പോസ്റ്റ് കോവിഡ്. പണ്ട് ഇപ്പൊ കൊച്ചിൻ കോളേജ് അല്ലെങ്കിൽ എന്റെ കമ്പനി കൊച്ചിനിലാണ്, അപ്പൊ ഞാൻ കൊച്ചിൻ്റെ ഉള്ള ആൾക്കാരെ ഹയർ ചെയ്യും. ഓക്കെ, അപ്പൊ എനിക്ക് എന്റെ ജോഗ്രഫിക്കൽ ലൊക്കേഷനോട് അടുത്ത് ആരാണോ അതിൽ എനിക്ക് എന്താണ് എക്സാക്ട് കഴിവ് വേണ്ട ആ വ്യക്തിയിൽ, അതിനേക്കാളുപരി ഞാൻ നോക്കുക ജോഗ്രഫിക്കലി എനിക്ക് പോയി ഹയർ ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് ഏറെക്കുറെയും പണ്ടൊക്കെ പ്ലേസ്മെന്റ്സ് നടന്നിരുന്നത്. ഇന്ന് വാട്ട് ഇസ് ഹാപ്പനിങ് ഇസ് ജോഗ്രഫി ഇസ് നോട്ട് എ ബൗണ്ടറി, ദ ടെക്നോളജി ഇസ് ഓൾറെഡി ഇൻ പ്ലേസ്. എവിടെ ഇരുന്ന് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഏത് ഓർഗനൈസേഷൻ വേണമെങ്കിലും വർക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ നോക്കുന്നത് ദിസ് ഇസ് മൈ ജോബ്, ദിസ് ഇസ് മൈ ജോബ് ഡിസ്ക്രിപ്ഷൻ, ദിസ് ഇസ് ദ പ്രൊഫൈൽ ഐ വോണ്ട്. എനിക്ക് പറ്റിയ പ്രൊഫൈൽ എവിടെയാണോ കിട്ടുന്നത്, ആരിലാണോ കാണുന്നത്, അയാളെ ഞാൻ ഹയർ ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ദിസ് വാസ് എബൌട്ട് എ സ്റ്റഡി വിച്ച് വാസ് കണ്ടക്ടഡ് ഇൻ ദ US, ബട്ട് ഐ എം ഷുവർ അതിന്റെ റിപ്പിൾ എഫക്ട് വിൽ കം ടു യുനോ എവറിബഡി എവറിവെയർ ഇൻ ദ വേൾഡ്. സോ ദിസ് ഇസ് എ ട്രാൻസ്ഫോർമേഷൻ ദാറ്റ് ഇസ് ഹാപ്പനിങ്. അപ്പൊ നിങ്ങൾക്കറിയണം വാട്ട് മേക്സ് യു യുണീക്ക് എസ് എ പേഴ്സൺ എന്ന് അല്ലെ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന 100 പേരും എല്ലാവരും 2 വർഷം കഴിയുമ്പോൾ PG ഹോൾഡേഴ്സ് ആണ് നിങ്ങളുടെ റെസ്പെക്റ്റീവ് സബ്ജക്റ്റിന്റെ. നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അറിവിന്റെ കാര്യത്തിൽ എല്ലാവരും പഠിക്കുന്നത് ഒരേ ടെക്സ്റ്റും ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും കിട്ടാൻ പോകുന്നത് ഏറെക്കുറെ ഒരു റേഞ്ചിലുള്ള ഒരു മാർക്സുമാണ്. അപ്പൊ ഞാൻ നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ ബോർഡിലെ ഒരു ഇന്റർവ്യൂവർ ആയിട്ടിരിക്കുകയാണെങ്കിൽ വൈഷുഡ് ആയിട്ടിരിക്കും ഞാൻ എന്തുകൊണ്ട് നിങ്ങളെ പ്ലേസ് ചെയ്യണം എന്റെ കമ്പനിയിൽ? അപ്പൊ യു ഷുഡ് ബി ഏബിൾ ടു ബ്രിങ് സംതിങ് യുണീക്ക് അല്ലെ. എന്തെങ്കിലും ഒരു വാല്യൂ പ്രൊപ്പോസിഷൻ ഉണ്ടാവണം. ഞാൻ നിങ്ങളെ എടുത്താൽ എന്റെ ഓർഗനൈസേഷന് ഈ വാല്യൂ അഡീഷൻ കിട്ടുമെന്ന് എനിക്ക് ബോധ്യം വന്നു. ഒരു അരമണിക്കൂർ ഇന്റർവ്യൂവിൽ ആ ബോധ്യം വരുത്തി കൊടുക്കണം. അതിനെന്താ ചെയ്യുക? അതിന് ആദ്യം വേണ്ടത് നമ്മൾ എന്താണെന്ന് വളരെ വ്യക്തമായി നമുക്ക് അറിയണം. നമ്മുടെ കഴിവുകൾ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയണം. മാത്രമല്ല ഈ ഒരു 2 വർഷം ട്രൈ ടു ബിൽഡ് യുവർ റെസ്യൂം, നിങ്ങളുടെ റെസ്യൂമെ ബിൽഡ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നത് നിങ്ങളുടെ കഴിവിനെ എങ്ങനെയൊക്കെയാണോ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്നത് അതൊക്കെ
ഒക്കെ നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കുക. അത് അവസരങ്ങൾ കണ്ടുപിടിക്കുക. യുനോ ക്രിയേറ്റ് ഓപ്പർച്യൂണിറ്റീസ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ഓർഗനൈസിങ് സ്കില്ലുള്ള ഒരാളാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഞാനൊരു ഇന്റർവ്യൂ ബോർഡിൽ വരയ്ക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളോട്, ഓക്കെ, റീകൗണ്ട് എൻ എക്സ്പീരിയൻസ് ഓഫ് യു ഓർഗനൈസിങ് സംതിങ്. നമുക്ക് പറയാൻ എന്തെങ്കിലും വേണം. ഈ ഓർഗനൈസിങ് സ്കില്ല് എനിക്ക് ചുമ്മാ പറയാൻ പറ്റത്തില്ല അല്ലെ. അപ്പോ പറയാൻ പറ്റില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടാവണം. ഐ ഷുഡ് ബി എ പാർട്ട് ഓഫ് എൻ ഓർഗനൈസിങ് കമ്മിറ്റി ഓർ സംതിങ് ലൈക് ദാറ്റ്. അത് സക്സസ് ആയിക്കോട്ടെ ഫെയിലിയർ ആയിക്കോട്ടെ, ഞാൻ ആ ഓപ്പർച്യൂണിറ്റി എടുത്ത് എന്റെ ഈ സ്കിൽ ഹാസ് പുട്ട് ടു ടെസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. ഓക്കെ, സോ ദാറ്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടന്റ് മക്കളെ. അത് നിങ്ങൾ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു, അത്രയും ഗുണം നിങ്ങൾക്ക്. സോ ഹൗ കെൻ യു മേക്ക് യുവർ റെസ്യൂമേസ് എൻറിച്ച്ഡ്? ബിക്കോസ് ദ കോമ്പറ്റീഷൻ ഇസ് ഭീകരം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ദ കോമ്പറ്റീഷൻ ഇസ് മാസീവ്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ക്ലാസ്മേറ്റ്സിനെ ചവിട്ടിയേ നിങ്ങൾക്ക് മേളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഓക്കെ, കൈ പിടിച്ച് കയറാന്നൊക്കെ പറയുന്നത് പ്രാക്ടിക്കലി ഐ ഡോണ്ട് തിങ്ക് ഇറ്റ്സ് പോസിബിൾ, ബിക്കോസ് അൾട്ടിമേറ്റ്ലി ഇത്രയും പേരെ സെലക്ട് ചെയ്യുള്ളൂ ഏതെങ്കിലും നമ്മുടെ ഒരു ഡ്രീം ഓർഗനൈസേഷൻ. സോ ഇറ്റ്സ് വെരി വെരി ഇമ്പോർട്ടന്റ് ദാറ്റ് യു ബിക്കം യുണീക്ക്. ഓക്കെ, സോ എല്ലാവർക്കും അവരുടെ പ്ലേസ് ഉണ്ട്. നമ്മൾ എവിടെയാണോ എത്താൻ ആഗ്രഹിക്കുന്നത് അങ്ങോട്ട് എല്ലാവരും എത്തും. എല്ലാവരുടെയും ജേർണി സെയിമും ആയിരിക്കില്ല. നിങ്ങളെങ്ങനെയാണ് നിങ്ങളെ യുണീക്ക് ആക്കാൻ പോകുന്നതെന്നുള്ളത് അത് മാക്സിമം എക്സ്പീരിയൻസ് ഗാർണർ ചെയ്യുക. നിങ്ങൾ ഏത് ഫീൽഡിലാണോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്, ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമാണ്, ലിങ്ക്ഡിനിൽ പോവുക, ഒരു റെസ്യൂമെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് ഫീൽഡിലാണോ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്ട് എന്താണ്, ഇപ്പോ എൻകോം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഗോ ഫോളോ അക്കൗണ്ടിങ് ഫേംസ്. ഓക്കെ, യു നോ വാട്ട് ഇസ് ഹാപ്പനിങ് ഇൻ യുവർ ഇൻഡസ്ട്രി, റൈറ്റ്? If you are a botany student, go follow, or if you are a biotechnology student, go follow a biotechnology, our industry follow ya. Okay, if you are a physics student, go and follow your industry, so that you will know what's happening, endana latest, what does the industry want annalathu ninga manasilavu. Okay, adutha oru karyam nu parayunnathu idu valare paadaanu cheyan, pakshe vallappozhum okke nammale thanne oru third party oda point of view nu nokka. Look at yourself objectively. നമ്മളെപ്പോഴും ഈ പണ്ടൊരു സിനിമയില്, ഞാൻ കുറച്ച് അങ്ങായിരുന്നപ്പോ സിനിമയാണ്, നിങ്ങൾക്ക് അത് പഴയ സിനിമയാണ്, ജബ് വി മെറ്റ് എന്ന് പറഞ്ഞ ഹിന്ദി മൂവി ഉണ്ട്, അതിനകത്ത് കരീന കപൂർ പറയും മേ അപ്നി ഫേവറേറ്റ് ഹൂന്ന്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അവരവരെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. മോസ്റ്റ് ഓഫ് എസ് ലൈക്ക് ആർസെൽസ് എ ലോട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊന്നും പലപ്പോഴും നമുക്ക് മനസ്സിലായിക്കണം എന്നില്ല, നമ്മളുടെ പിറ്റ് ഫോൾസ് നമുക്ക് മനസ്സിലായിക്കണം എന്നില്ല. ബിക്കോസ് യു ലൈക്ക് യുവർ സെൽഫ് ആൻഡ് യു ഫീൽ ദാറ്റ് വാട്ട് എവർ യു ഡു ഇസ് റൈറ്റ്. ബട്ട് വൺസ് ഇൻ എ വൈൽ ടേക്ക് എ സ്റ്റെപ്പ് ബാക്ക് ആൻഡ് ലുക്ക് ഇറ്റ് യുവർ സെൽഫ് ഒബ്ജക്റ്റീവ്ലി. ഞാൻ എന്നുള്ള ഒരു സബ്ജക്ടിവിറ്റി എടുത്ത് അവിടെ നിന്ന് മാറ്റിയിട്ട് ഓക്കെ ഇത് വേറൊരാൾ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാവുമായിരുന്നോ? ആസ്ക് യുവർ സെൽഫ് സച്ച് ക്വസ്റ്റൻസ്. സി, ഈ ഒരു ക്വാളിറ്റി ഇത്ര മതിയോ? നിങ്ങൾ അതിനകത്ത് ഇംപ്രൂവ് ചെയ്യണം. അതിന്റെ കമ്മ്യൂണിക്കേഷൻ സ്കില് കുഴപ്പമില്ല, പക്ഷെ അത്ര സ്റ്റേജ് പോയിട്ട് രണ്ടു ഇങ്ങനെ ഒരു ഓഡിയൻസിനോട് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ല, അതൊരു എനിക്കുള്ള ഒരു നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ ഒരു ന്യൂനതയാണ്. അപ്പൊ അതിനകത്ത് ഹൗ ഷുഡ് ഐ വർക്ക്? അങ്ങനെ ലുക്ക് അറ്റ് യുവർ സെൽഫ് ഒബ്ജക്റ്റീവ്ലി, അറ്റ് യുവർ ഡിസിഷൻ മേക്കിംഗ് ഒബ്ജക്റ്റീവ്ലി, സോ ദാറ്റ് യു നമ്മുടെ തെറ്റുകൾ നമുക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇത്രയായിരുന്നു എനിക്ക് നിങ്ങളോട് ആസ് എ ഫസ്റ്റ് പാർട്ട്, അല്ലെങ്കിൽ ആസ് ദി ഇൻട്രൊഡക്ഷൻ ഓഫ് ടുഡേ സെഷൻ പറയാനുണ്ടായിരുന്നത്. സോ ഇന്ന് നിങ്ങൾ വീട്ടിൽ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ please have an understanding with regards to what your capabilities are, what your feelings are, what is your motivation, what motivates you, and what is your character, and ningale endanu unique aakana nu ningale manasilakkittu work on it to make it your strongest point. Okay, so idakkeyana ningalodu enikku parayanundayirunnu. Pinne oru moonu question brain teasers polatha questions aanu. Appo ip engena nadathuka oru kaaryam cheyyam, njan ivide question kaanikkum. അൺമ്യൂട്ട് ചെയ്ത് ആൻസർ പറയണം. ഓക്കെ, ആൻസർ അൺമ്യൂട്ട് ചെയ്ത് പറയുന്നത് ആരാണെന്ന് ആൻസർ ആദ്യം പറയാ, എന്നിട്ട് ഞാൻ പേര് ചോദിക്കാം. ഓക്കെ, റെഡി ആണോ എല്ലാരും? എനിക്ക് ചാറ്റ് കണ്ടുകൂടെ, എല്ലാരും ഒരു തംസപ്പ് ഇട്ടേ നോക്കട്ടെ. കുറെ തംസപ്പ് വന്നു എന്നുള്ള വിശ്വാസത്തിൽ ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറയോ, തംസപ്പ് ഒക്കെ കാണുന്നുണ്ടോന്ന്. ഓ, ഫെൻഡാമോ, എന്താ റെഡി? എല്ലാരും റെഡി അല്ലേ? അൺമ്യൂട്ട് ചെയ്ത് ആദ്യം ആര് പറയണോ അവർക്ക് ഫസ്റ്റ് പ്രൈസ്. ഓക്കെ, നമുക്ക് നോക്കാം, എല്ലാരും ട്രൈ ചെയ്യണേ. അഥവാ അൺമ്യൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചാറ്റിൽ ഇടുക. ഓക്കെ,
അൺമ്യൂട്ട് ചെയ്ത് പറയുന്നതായിരിക്കും നല്ലത്, ബിക്കോസ് എനിക്ക് ചാറ്റ് ഇപ്പൊ പെട്ടെന്ന് നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വാട്ട് ഇസ് ദിസ് ഇസ് ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈസി ക്വസ്റ്റ്യൻ ആണ്. വാട്ട് ഹാസ് എ മൗത്ത് ബട്ട് കനോട്ട് ഈറ്റ്? വാട്ട് മൂവ്സ് ബട്ട് ഹാസ് നോ ലെഗ്സ്? ആൻഡ് വാട്ട് ഹാസ് എ ബാങ്ക് ബട്ട് കനോട്ട് പുട്ട് മണി ഇൻ ഇറ്റ്? ഇതൊരു ബ്രെയിൻ ടീച്ചർ എന്താ പറയാ, കുസൃതി ചോദ്യം. ആ അങ്ങനെ വേണമെങ്കിൽ പറയാം. Come on, quick, quick. Vegam, vegam. Chat il endengilum answer vannittundo? Naan thanne nokkam. Okay, I don't see any answer. Quick. Naale chukku. What has a mouth but cannot eat? What moves? Means river. River. Poyano. Ah, yes, correct, correct. Ada, ada, adi marnye. Aparna. Edifice. Aparna, no? Yes, ma'am. Ah, very good, Aparna. Congratulations. So, thank you. Adi question leki pote. Okay? Okay. I'm going to the next question. I am the beginning of sorrow and the end of sickness. You cannot express happiness without me, yet I am in the midst of crosses. I am always in risk, yet never in danger. You may find me in the sun, but I am never out of darkness. What am I? Arana nyan. Shadow. Shadow. A shadow. അല്ല, വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. നമ്മൾ പറയില്ലേ എന്താണ് ഒരാളുടെ ഗോപിയിലുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയില്ലേ, ഇതിലില്ല അങ്ങനെ പറയില്ലേ. മാം, ഇസ് ഇറ്റ് ലെറ്റർ എസ്? കറക്റ്റ്, വെരി ഗുഡ്. ഹൂ ഇസ് ദിസ്? അമൃത. അമൃത, കൺഗ്രാജുലേഷൻ. ആരെങ്കിലും അതിന് മുമ്പേ പറഞ്ഞിരുന്നോ? ഞാൻ കേൾക്കാത്തതാണോ? അമൃത ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ് അത് ചോദിക്കാല്ലേ? കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ ഓക്കെ, ഗുഡ് ജോബ് അമൃത. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ബ്രേക്കിന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, ചോദിക്കട്ടെ അടുത്തത്. റെഡി? ഓക്കെ. ആ വെൻ ഡു എന്നാണ്? വെൻ യു ഹാഡ് 2 to 11 and get 1 as the correct answer. Eppozhaanu 11 de kude 2 add cheyumbo 1 correct answer aayittu kittunna sahajyam? Midiki, adaranavo Aishwarya. Aishwarya ee department nana commerce. Commerce. Okay, excellent, very good Aishwarya. പിന്നെ എന്താ ട്രിക്ക് എന്നറിയാം, ഇങ്ങനെ ഇടക്കിടയ്ക്ക് നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല, നിങ്ങളെ ഞാൻ അല്ലാത്ത സമയത്ത് പറയണ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കും, അതിനാണ് ഞാൻ ഇടക്കിടയ്ക്ക് ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഗോൾ സെറ്റിംഗിലേക്ക് പോവാം. ഓക്കെ, അതിന് ഉത്തരവൊന്നുമില്ല. ഹലോ മാഡം, സർ. ഓക്കെ, ശരി. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഗോൾ സെറ്റിംഗിലേക്ക് പോവാണ്. എന്തുകൊണ്ടാണ് ആദ്യം വൈ ഡിഡ് ഐ ടോക്ക് ടു യു അബൌട്ട് the importance of knowing yourself? Is nammal endana nammude kalvugal endana enne endana unique aakana ennallathu njan manasilakkiyallalle enikku engotte ettanam ennallathu enikku theermanikkan pattullo. Appo adu valare valare important aanu, nammal engode ettande ennallathana allo, adanallo goal setting. Appo adu theermanikkanengge njan endanannu enikku manasilavana, enikku oru bodhi undavana. അപ്പൊ എനിക്ക് തീരെ അപ്രാപ്യമായിട്ടുള്ള ഒരു കാര്യത്തിനെ ഞാൻ എന്റെ ഗോൾ ആയിട്ട് വെച്ചിട്ട് ഓ ആ ഗോള് ഭയങ്കര ടൂ ഹൈ ആയിരുന്നു എന്ന് പിന്നെ പറയുന്നതിലും കുറെ റിസോഴ്സസ് അതിനകത്തേക്ക് കമ്മിറ്റ് ചെയ്യുന്ന നമ്മുടെ ടൈം എനർജി ഒക്കെ വേസ്റ്റ് ആവുന്നതിനകത്ത് ദർ ഇസ് നോ മീനിങ്. ഓക്കെ, ദർ ഇസ് നോ മീനിങ് ഇൻ. അപ്പോ നമ്മള് എന്താണെന്ന് അറിഞ്ഞിട്ട് അതിന്റെ ബേസിക് ഗോള് സെറ്റ് ചെയ്യാം. ഓക്കെ, സോ പലരും നമ്മള് ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാരും ഓക്കെ വരൂ, നമുക്കൊരു 5 വർഷത്തിന് ശേഷം നമുക്ക് ഇന്നതാണ് ആവണ്ടേ എന്നുള്ള ഒരു ഗോള് നമുക്ക് സെറ്റ് ചെയ്യാം എന്നാണ് ആദ്യം എല്ലാവരും പറയുന്നത്. ആദ്യം ഗോൾ സെറ്റ് ചെയ്യാനാണ് എല്ലാവരും പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഒന്ന് മാറ്റി ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ആദ്യം നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വാട്ട് കൈൻഡ് ഓഫ് പെയിൻ ഡു ഐ വോണ്ട് എന്നാണ്. ഓക്കെ, അപ്പോ എനിക്കൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണം.
അതാണ് എന്റെ ഗോൾ എന്ന് വെച്ചോളൂ. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണമെങ്കിൽ ഞാൻ മിനിമം 8 മണിക്കൂർ തൊട്ട് 10 മണിക്കൂർ ഒരു ദിവസം പഠിക്കണം. അപ്പൊ അത് നിന്റെ അടുത്തല്ല, എനിക്ക് 2 മണിക്കൂറൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാനുള്ള ഒരു ഗോൾ ഞാൻ ഇതെടാ എനിക്ക് 2 മണിക്കൂറേ പഠിക്കാൻ പറ്റുള്ളൂ, എനിക്ക് പിന്നെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണം. അങ്ങനെ പറഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാൻ പറ്റില്ല. എന്നിട്ട് നമ്മള് പറയും ഷോ അതേ കുറച്ച് നാളൊക്കെ ട്രൈ ചെയ്ത് പിന്നെ എനിക്ക് പറ്റിയില്ല. ഗോൾഡിന്റെ പ്രശ്നമല്ലായിരുന്നു അവിടെ, നമ്മുടെ പ്രശ്നമായിരുന്നു ഇത്. നമ്മുടെ ദ ഫാക്ട് ദാറ്റ് വി ഡിഡ് അനലൈസ് ദി എമൗണ്ട് ഓഫ് എഫേർട്ട് വി നീഡ് ടു പുട്ട് ഇൻ ബിഫോർ വി സെറ്റ് ദ ഗോൾ ഫോർ അവർ സെൽഫ്. സോ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ഇസ്, നിങ്ങൾ ആ ഗോളിലേക്ക് എത്താൻ വേണ്ടി എത്രത്തോളം ത്യാഗങ്ങൾ സഹിക്കാൻ റെഡിയാണ്. ഓക്കെ, അപ്പോ ഈ ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്നത് ഒരു റിവാർഡ് ആണല്ലോ. എനിക്ക് 5 വർഷം കഴിയുമ്പോൾ ഇന്നൊരു കമ്പനിയുടെ ഇന്നൊരു ഡിപ്പാർട്ട്മെന്റിൽ ഇന്നൊരു ശമ്പളം വാങ്ങി ഇന്നൊരു പൊസിഷനിൽ ജോലി ചെയ്യണം. ഇപ്പൊ നിങ്ങൾ നമ്മളെല്ലാവരും പ്രൊഫഷണൽസ് ആണ്, നമ്മൾ അങ്ങനെ ഒരു ഗോളാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്. പേഴ്സണൽ ഗോൾസ് നമുക്ക് മാറ്റി വെക്കാം, പ്രൊഫഷണൽ ഗോൾസിനെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ അങ്ങനെ ഒരു ഗോള് എന്റെ മനസ്സിലുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ എല്ലാ ദിവസവും I'll work 3 hours towards it. എന്ന് ഐ ഷുഡ് ബി റെഡി ടു ഡു ദാറ്റ് നൗ. ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് വെറുതെ ഇരുന്നിട്ട് അടുത്തത് എനിക്ക് 5 വർഷം കഴിയുമ്പോൾ ഞാൻ ഇവിടെ എത്തണം കേട്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞാലോ. നമ്മുടെ ദ യൂണിവേഴ്സ് വോണ്ട് മേക്ക് ഇറ്റ് ഹാപ്പൻ, ദ പവർ വി ഓൾ ബിലീവ് ഇൻ, ഗോഡ് വോണ്ട് മേക്ക് ഇറ്റ് ഹാപ്പൻ. ബിക്കോസ് ഫസ്റ്റ് യു നീഡ് ടു കമ്മിറ്റ് യുനോ ദ റിസോഴ്സസ് ടു യുവർ ഗോൾ. അത് ആദ്യം യു ഷുഡ് ബി റെഡി. അത് ഏറ്റവും വലിയ റിസോഴ്സ് എന്ന് പറയുന്ന ടൈമാണ്. നമ്മൾ ഈ ഫോണിലൊക്കെ വെറുതെ കളയണേ ടൈം എടുത്ത് കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ഗോളിലേക്ക് നമ്മൾ വർക്ക് ചെയ്താലേ നമ്മൾ എല്ലാവർക്കും കൂടെ എത്താൻ പറ്റും. എന്താണോ നമ്മുടെ ഗോൾ അങ്ങോട്ട് എല്ലാവർക്കും എത്താൻ പറ്റും. അപ്പൊ ആദ്യം നിങ്ങൾ ഗോൾ എഴുതാനിരിക്കണേക്ക് മുമ്പേ ഞാനൊരു വർക്ക്ഷീറ്റ് ഉണ്ട്, അത് ഞാൻ മാഡത്തിന് കൊടുക്കാം. ലിയാൻ സാം ഞാൻ ഇമെയിൽ അയച്ചു കൊടുക്കാം, ഞാൻ നിങ്ങളെ കാണിക്കാം എന്താണ് വർക്ക്ഷീറ്റ് എന്ന്. അപ്പൊ അത് നിങ്ങൾ എഴുതാനിരിക്കുന്നേക്ക് മുമ്പേ എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണത്. എനിക്ക് എനിക്ക് കാണണ്ടത് ലിയാൻ സാമിനും കാണണ്ടത്. യു ജസ്റ്റ് ഹാവ് ടു നോ ഫോർ യുവർ സെൽഫ്. അപ്പൊ ബിഫോർ യു സെറ്റ് ടു സെറ്റ് യുവർ ഗോൾ, എത്രത്തോളം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ്, അല്ലെങ്കിൽ എത്രത്തോളം റിസോഴ്സസ് കമ്മിറ്റ് ചെയ്യാൻ റെഡിയാണ്, നിങ്ങളുടെ ഇത്രയും ടൈം, നിങ്ങളുടെ ഇത്രയും യുനോ എനർജി എല്ലാം നിങ്ങൾ ഇതിനകത്തേക്ക് കമ്മിറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ മാത്രം ഗോൾ സെറ്റിംഗിന് ഇരിക്കാൻ പാടുള്ളൂ. ഓക്കെ. പിന്നെ ചിലര് പറയും വാട്ട് ഇസ് യുവർ ഗോൾ എന്ന് വെച്ചാൽ പറയും എനിക്ക് ഐ വോണ്ട് ടു ട്രാവൽ ദ വേൾഡ്, അതാണ് എന്റെ ഗോൾ. നല്ല ഗോളാണ്. അപ്പൊ ട്രാവൽ ചെയ്യണമെങ്കിൽ പൈസ വേണം അല്ലെ, പിന്നെ എന്തൊക്കെ വേണം, നമുക്കൊരു ഏറ്റവും വേണ്ടത് പൈസയാണ്. ഫസ്റ്റ് യു നീഡ് ദ മണി ഫോർ ഇറ്റ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കും? അപ്പൊ നമ്മുടെ ഗോൾ എന്ന് നമുക്ക് തിരിച്ച് ബാക്കിലേക്ക് വർക്ക് ചെയ്യാം. പൈസ ഉണ്ടാക്കാൻ എന്ത് ചെയ്യണം? ജോലി ചെയ്യണം. എന്ത് കൈൻഡ് ഓഫ് ജോലി? വാട്ട് ജോലി വിൽ ഗിവ് മീ എ ലോട്ട് ഓഫ് മണി? യുനോ, അതിനുവേണ്ടി എനിക്ക് എന്റെ എഡ്യൂക്കേഷൻ, ഈ എഡ്യൂക്കേഷൻ മതിയോ? ഞാൻ ഇനിയും എന്തെങ്കിലും ചെയ്യണോ? അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാനത് എവിടെ നിന്ന് പഠിക്കണം? എന്നിട്ട് ഞാൻ വർഷത്തിൽ ഒരു 10 മാസം ജോലിയും 2 മാസം ട്രാവൽ ചെയ്യോ? വാട്ട് ആർ യുവർ പ്ലാൻ? സോ എന്ത് ഗോളും ആയാലും അതിനകത്ത് പുറകോട്ട് വർക്ക് ചെയ്ത് വാട്ട് കൈൻഡ് ഓഫ് പെയിൻ ആർ യു വില്ലിംഗ് ടു ടേക്ക് എന്നുള്ളത് യു നീഡ് ടു ഡിസൈഡ് ഫസ്റ്റ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ എന്തിനാണ് ഈ ഗോൾ സെറ്റ് ചെയ്യുന്നത്? എല്ലാവരും വിളി പിന്നെ ഗോള് സെറ്റ് ചെയ്യുക. പക്ഷെ കുറച്ചൊരു പുച്ഛമൊക്കെ ഉണ്ട് നമ്മുടെ ആൾക്കാർക്ക് ഇങ്ങനെ ഇത് പറയുമ്പോ. പക്ഷെ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ എന്താ പറ്റുന്നതെന്ന് അറിയാം മക്കളെ? ഇറ്റ് ഗിവ്സ് യു എ ലോങ് ടേം വിഷൻ. ഇപ്പൊ 5 വർഷത്തിന് ശേഷം, ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ പറയാം എനിക്ക് PhD എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറയാണ് എനിക്കൊരു 4-5 കൊല്ലത്തിനുള്ളിൽ PhD എടുക്കണം. അത് നമുക്കൊരു ലോങ് ടേം വിഷനാണ്. 5 വർഷത്തിന് ശേഷം എനിക്ക് PhD എടുക്കും, അപ്പോഴത്തേക്കും എനിക്കത് കരസ്ഥമാക്കണം എന്ന് ഞാൻ ആലോചിച്ചു കഴിഞ്ഞാല് എല്ലാ ദിവസവും ഇരുന്ന് ആർട്ടിക്കിൾസ് വായിക്കാനും ആർട്ടിക്കിൾസ് എഴുതാനും അല്ലെങ്കിൽ തീസിസ് എഴുതാനും ഒക്കെ എനിക്കത് മോട്ടിവേഷൻ തരും. എനിക്ക് ഷോർട്ട് ടേം മോട്ടിവേഷൻ ആണ് അതിനകത്ത് നിന്ന് കിട്ടുന്നത്. നമ്മൾക്ക് മുമ്പിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ എല്ലാ ദിവസവും നമ്മൾ എണീറ്റിട്ട് ആ ലക്ഷ്യത്തിലേക്ക് വർക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ലക്ഷ്യമില്ല എന്ന് പറയുന്നത് ആക്ച്വലി സ്പീക്കിംഗ് നമുക്ക് ഗോഡ് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ് തന്നിരിക്കുന്നത്. ഹ്യൂമൻ ലൈഫ് എന്ന് പറയുന്നത് തന്നെ ബ്ലെസ്ഡ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഈച്ചയായിട്ട് പാറ്റയായിട്ടൊക്കെ ജനിക്കായിരുന്നു, അതൊന്നും അല്ലാണ്ട് നമ്മൾ ഹ്യൂമൻ ബീങ്സ് ആയിട്ടല്ലേ ജനിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രഷ്യസ് ലൈഫിന്റെ രാവിലെ എണീറ്റ് ഒരു യുനോ എങ്ങോടാ പോണ്ടേ എന്നൊന്നും അറിയാണ്ട് എണീക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് എനിക്ക് എത്തേണ്ടത് അങ്ങോട്ടാണ്, അങ്ങോട്ട് ഞാൻ നടക്കട്ടെ എന്ന് പറഞ്ഞ് എണീക്കുന്നത് യുനോ. സോ നമ്മൾക്ക് അങ്ങനെ ഒരു ലോങ് ടേം ഗോൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിഷൻ ഉണ്ടെങ്കിൽ, നമ്മളുടെ ഏത് തരത്തിലുള്ള നോളജ് ആണ് ഞാൻ എക്വയർ ചെയ്യേണ്ടത്,
ഞാൻ എന്റെ ടൈമും എന്റെ ബാക്കിയുള്ള റിസോഴ്സസും എങ്ങനെ ഓർഗനൈസ് ചെയ്യണം. കാരണം എനിക്ക് എന്റെ ജീവിതത്തിൽ എല്ലാം വേണം, എനിക്ക് ഫ്രണ്ട്സ് വേണം, ഫാമിലി വേണം, എന്റെ പ്ലേ ടൈം വേണം, ഇതെല്ലാം വേണം. പക്ഷെ എന്റെ ലക്ഷ്യം എനിക്ക് എത്തണം. അപ്പൊ ഞാൻ എന്റെ എങ്ങനെ ഓർഗനൈസ് ചെയ്ത് എനിക്ക് മുമ്പോട്ട് പോവാം എന്നൊക്കെ ഉള്ളൊരു ദിശാബോധം തരും നമുക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കണം, എന്റെ ഒരു ഏർണസ്റ്റ് റിക്വസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിനൊരു ബോട്ട് ബോട്ടായിട്ട് വിചാരിക്കുക. ഏഹ്, അപ്പൊ ഈ ബോട്ടിൽ കയറി നമുക്ക് അങ്ങടെത്തണം, അതാണ്. അപ്പൊ ആ അങ്ങടെത്തണം എന്ന് പറയുന്ന ഡെസ്റ്റിനേഷൻ ആണെന്ന് വിചാരിച്ചോളൂ നമ്മളുടെ ഗോള്, അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത്. നമ്മളൊരു ബോട്ടിൽ കയറുമ്പോൾ ഒരു ബോട്ടിന്റെ മെയിൻ ആയിട്ടുള്ള രണ്ട് പാർട്സ് ഉണ്ട്. ഒന്ന് അതിന്റെ റഡർ ആണ്, അതായത് ദിശ തീരുമാനിക്കുന്ന ഒരു ഒരു എക്യുപ്മെന്റ് ആണ്. മറ്റേത് അതിന്റെ തുഴ ചെയ്, എന്താ പറയാ, ഓർസ് ആണ്. തുഴയുക എന്നാണ് പറയണത്, പക്ഷെ ഓർസിന് എന്താ മലയാളത്തിൽ പറയാ, അയ്യോ എനിക്ക് പേര് കിട്ടുന്നില്ല. എന്റെ ഇങ്ങനെ തുഴയുന്ന സാധനത്തിന് എന്താ പറയാ, ഓർസ്. തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അതിന് ഓർ പങ്കായം, അതന്നെ പങ്കായം. അപ്പൊ പങ്കായത്തില് പങ്കായം, ഞാനിപ്പോ സൽക്കല റഡേഴ്സിന് ഓർസ് എന്ന് പറയാം. അപ്പൊ നമ്മള് റഡർ ഒരു ഡയറക്ഷനിലേക്ക് തിരിക്കുമ്പോ ഇപ്പുറത്തേക്ക് പോകും, ഇപ്പുറത്തെ ഡയറക്ഷനിലേക്ക് തിരിച്ച് ഇപ്പുറത്തേക്ക് പോകും. റഡർ മാത്രം ഇങ്ങനെ തിരിച്ചോണ്ടിരുന്ന ബോട്ട് ഇങ്ങനെ വട്ടത്തിൽ കിടന്ന് കറങ്ങും അല്ലെ. നമ്മളുടെ ഡയറക്ഷൻ നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും, ബോട്ട് ഇങ്ങനെ വട്ടത്തിൽ കിടന്ന് കറങ്ങും, മുമ്പോട്ട് പോവില്ല. ബോട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ബോട്ട് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ഡയറക്ഷൻ സെറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ തുഴയണം അല്ലെ. തുഴഞ്ഞാലേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. പലപ്പോഴും നമ്മൾ എന്താ ചെയ്യാത്തതെന്ന് അറിയോ, നമ്മളുടെ ഡയറക്ഷൻ സെറ്റാണ്, നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ സെറ്റാണ്, അങ്ങോട്ട് പോവാനുള്ള എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ തുഴയില്ല, നമ്മൾ ഇങ്ങനെ ഡയറക്ഷൻ മാറ്റിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ നിൽക്കും. തുഴഞ്ഞ് അങ്ങോട്ട് അടുത്താലല്ലേ നമുക്ക് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ഗോള് സെറ്റ് ചെയ്യാം, അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, തനിക്കും ചെയ്യാം, എനിക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. പക്ഷേ അതിലേക്ക് നടന്നടുക്കുക എന്നുള്ളതാണ്, അതിനകത്തേക്ക് തുഴഞ്ഞടുക്കുക എന്നുള്ളതാണ് ചാലഞ്ച്. അപ്പൊ ഇവിടെ യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് യുവർ ഗോൾസ് വിൽ ഡിറ്റർമിൻ യുവർ ഡയറക്ഷൻ. തീർച്ചയായിട്ടും എങ്ങോട്ടാണ് പോവണ്ടത് എന്നുള്ളത് നമ്മുടെ ഗോൾസ് നമുക്ക് തീരുമാനിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ യുവർ പ്രോഗ്രസ് ഇസ് ഡിറ്റർമിൻഡ് ബൈ യുവർ സിസ്റ്റം ഗോൾസ് ഓർ പ്രോസസ് ഗോൾസ്. ഞാനൊരു ഒരു ഫുട്ബോൾ കോച്ചാണ്, ഇവിടെ ബോയ്സ് ഉണ്ടല്ലോ അവർക്ക് വേണ്ടി പറയാം. ഞാനൊരു, അല്ല ഗേൾസിനും ഇഷ്ടമാണ് കേട്ടോ ഫുട്ബോൾ. ഞാനൊരു ഫുട്ബോൾ കോച്ചാണ്, എനിക്ക് എന്റെ ടീം ചാമ്പ്യൻസ് ലീഗ് വിൻ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. ഫോട്ടോ ഞാൻ ബയൺ മ്യൂണിക്കിന്റെ ഫുട്ബോൾ കോച്ചാണ്. എനിക്ക് എന്റെ ടീം ഇത്തവണത്തെ ബയൺ മ്യൂണിക്ക് ചാമ്പ്യൻസ് ലീഗ് കളിക്കില്ലല്ലേ, കളിക്കോ അറിയത്തില്ല. സോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഫുട്ബോൾ കോച്ചാണ്. അപ്പൊ എനിക്ക് ഇത്തവണ എന്റെ ടീം ചാമ്പ്യൻസ് ലീഗ് വിൻ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. അതെന്റെ ഗോളാണ്, അതെന്റെ റഡർ, ഞാൻ ആ ഡയറക്ഷനിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാ ദിവസവും വാട്ട് ഷുഡ് ഐ ഡു? ഐ ഷുഡ് മേക്ക് മൈ ടീം പ്രാക്ടീസ്, സ്ട്രാറ്റജി മീറ്റിംഗ്സ് ഉണ്ടാക്കുക, പ്ലെയർ റൈറ്റ് പ്ലെയേഴ്സിനെ ബൈ ചെയ്യുക, പ്ലെയർ സ്ട്രാറ്റജി ഉണ്ടാക്കുക. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ പരിശ്രമിച്ചാലല്ലേ അൾട്ടിമേറ്റ് ലക്ഷ്യം ഓഫ് ദ ചാമ്പ്യൻസ് ലീഗ് എനിക്ക് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊരു ഓതർ ആണെന്ന് വെച്ചുള്ളൂ, ഞാനൊരു ഓതർ ആണ്, എനിക്കൊരു ബുക്ക് എഴുതണം. ആ ബുക്ക് എഴുതണം, നല്ല ഗോള്. പക്ഷെ എല്ലാ ദിവസവും രണ്ടു വരി അല്ലെങ്കിൽ ഒരു പേജ് എഴുതിയാലല്ലേ അൾട്ടിമേറ്റ്ലി ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു ടൈം ലൈനിൽ എനിക്ക് എന്റെ ബുക്ക് എഴുതി പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്താണോ നമ്മുടെ ഗോള്, ഗോൾ എന്തോ ആയിക്കോട്ടെ, എനിക്ക് 10 കിലോ വെയിറ്റ് കുറയ്ക്കണം. എനിക്ക് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഗോളാണെന്ന് വെച്ചോളൂ. ഈ 10 കിലോ വെയിറ്റ് ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നാ 10 കിലോ വെയിറ്റ് എനിക്ക് കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറയോ? ഇല്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ നടക്കണം, ഐ ഷുഡ് കൺട്രോൾ വാട്ട് ഐ എം ഹാവിങ് ഫുഡ് ഇൻ ടേംസ് ഓഫ് ഫുഡ്, അങ്ങനെ എല്ലാം ചെയ്താലല്ലേ എനിക്ക് 10 കിലോ വെയിറ്റ് കുറയുള്ളൂ. സോ ഈ എല്ലാ ദിവസവും വാട്ട് ഐ എം ഐ ഡൂയിങ് ടു റീച്ച് മൈ ഗോൾ, അതിനെ പ്രോസസ് ഓഫ് സിസ്റ്റം ഗോൾസ് എന്ന് വിളിക്കും. ഓക്കെ, ഈ പ്രോസസ് ഓഫ് സിസ്റ്റം ഗോൾസ് എന്ന് പറയുന്നത് സ്പെസിഫിക് ആക്ഷൻസ് ഓർ പ്രോസസ് ഓഫ് പെർഫോമിങ് ആണ്. ഞാൻ നേരത്തെ ചാർട്ടർ അക്കൗണ്ടന്റ് എന്ന കാര്യം പറഞ്ഞില്ലേ, എനിക്ക് എല്ലാ ദിവസവും ഞാൻ 8 മണിക്കൂർ പഠിക്കണം, എന്നാലേ ആ കോഴ്സ് നമ്മൾ വിചാരിക്കുന്ന ഒരു ടൈമിൽ പാസ്സാകാൻ പറ്റുള്ളൂ. ഞാൻ ചാർട്ടേഡ് അക്കൗണ്ട് സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്യുന്ന കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഓക്കെ, എല്ലാ ദിവസവും ഞാൻ 8 മണിക്കൂർ പഠിക്കും, എല്ലാ ദിവസവും ഞാൻ 8 മണിക്കൂർ പഠിക്കും. ഇന്ന് പഠിച്ചു, ഇന്നലെ പഠിച്ചു, നാളെ പഠിക്കും, മറ്റന്നാൾ പക്ഷെ എന്റെ ഫ്രണ്ട് വന്നിട്ട് സിനിമയ്ക്ക് വിളിച്ചുകൊണ്ട്
നമ്മുടെ ബോയ് സിനിമയ്ക്ക് തിരിച്ചു വന്നിട്ടോ ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ത് പറ്റി അത് ഫ്രണ്ട് സിനിമയ്ക്ക് വിളിച്ചു ആരുടെ കുഴപ്പ സിനിമയ്ക്ക് പോയത് അത് ഫ്രണ്ട് വന്ന് വിളിച്ചത് അവന്റെ കുഴപ്പം ശരിക്കും ആരുടെ കുഴപ്പ ഏ ഫ്രണ്ടിന്റെ കുഴപ്പമാണോ ഫ്രണ്ട് വന്ന് സിനിമയ്ക്ക് വിളിച്ചത് നമുക്ക് ഇന്നത്തെ ഗോള് നമ്മൾ അച്ചീവ് ചെയ്യാൻ തരുന്നത് ആരുടെ കുഴപ്പം ഒന്ന് ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞ നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കേക്കട്ടെ അതന്നെ നമ്മുടെ തന്നെ ഉഴപ്പം നമുക്ക് പറയല്ലേ എനിക്കിന്ന് വരാൻ പറ്റില്ല എനിക്ക് പഠിക്കാനുണ്ടെന്ന് നമ്മള് പറയില്ല എന്നിട്ട് നമ്മൾ ആ ഫുൾ ബ്ലെയിം അയാളുടെ വിലക്കിടും അല്ലെ അയാള് പറഞ്ഞാണ് എനിക്ക് പഠിക്കാൻ സോ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു പ്രോസസ് ഗോൾസ് എന്ന് പറയുന്നത് 100% നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എല്ലാ ദിവസവും ഞാൻ എക്സസൈസ് ചെയ്യുന്ന ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്തിരിക്കണം അത് ഒരു ദിവസം ചെയ്യാത്തത് എന്റെ മടി കൊണ്ടോ മാത്രമാണ് അല്ലാണ്ട് ഒരു സാഹചര്യം ഒന്നും അതിനകത്ത് ഡസൻ പ്ലേ എ റോൾ ആറ്റ് ഓൾ ബിക്കോസ് സാഹചര്യം നമ്മളാണ് ചൂസ് ചെയ്യുന്നത് പലപ്പോഴും 99% ഓഫ് ദ കേസസ് സോ എവറി ഡേ വാട്ട് ആർ യു ഡൂയിങ് ടു റീച്ച് യുവർ ഗോൾ യുവർ അൾട്ടിമേറ്റ് ഗോൾ ദാറ്റ് ഇസ് എ പ്രോസസ് സോ ഞാൻ ഇത്ര നേരം പഠിക്കും അല്ലെങ്കിൽ എന്റെ കമ്മ്യൂണിക്കേഷൻ കുറച്ച് പുവറാണ് എന്റെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ പുവറാണ് ഇന്നത്തെ കാലത്ത് നല്ലൊരു ജോലി വേണമെങ്കിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആണ് അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും 15 ന്യൂസ് പേപ്പർ വായിക്കാം മിനിമം ആൻഡ് 15 ഞാൻ ഇംഗ്ലീഷിലുള്ള ഒന്നല്ലേ ന്യൂസ് കേൾക്കും അപ്പൊ കുറച്ച് ജനറൽ അവയർനെസ് കൂടെ ഇംപ്രൂവ് ആവുമല്ലോ അല്ലെങ്കിൽ ഞാനൊരു നെറ്റ്ഫ്ലിക്സ് കുറച്ച് ഷോ എന്തെങ്കിലും അങ്ങനെ ഒരു ഗുഡ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന എന്തെങ്കിലും ഒരു പരിപാടി ഞാനൊരു 30 എവറി ഡേ കാണും ഇത് എല്ലാ ദിവസവും ചെയ്താല് നമുക്ക് എന്താണോ പഠിക്കാൻ ആഗ്രഹം അല്ലെങ്കിൽ നമുക്ക് എന്താണോ നേടാൻ ആഗ്രഹം നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഇംപ്രൂവ് ആവും മക്കളെ ഞാൻ വെറുതെ പറയാലോ ഇപ്പൊ ചെറിയൊരു എക്സാമ്പിൾ പറയാം ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്ത്യയിലല്ല ഞാനിപ്പോ ഹോങ്കോങ്ങിലാണ് ഉള്ളത് ഓക്കെ അപ്പൊ ഇവിടെ ഞാൻ നമ്മളിപ്പോഴും ക്വാറന്റൈനിലാണ് ഉള്ളത് നിങ്ങൾക്കത് കണ്ട ഇത് ഇവിടുത്തെ ഒരു അവര് നമ്മൾ വരുമ്പോ കെട്ടിത്തരുന്ന ഒരു വാച്ചാ ഈ റൂമിന്റെ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റില്ല ഈ 21 ഇത് കഴിയുമ്പോഴേ ഇത് ഊരി ട്രാക്കർ എങ്ങാനും ഇറങ്ങി അവരെ ബി പി പഠിക്കും ഓക്കെ സോ അപ്പൊ ഞാൻ ഇവിടെയാണ് എനിക്കിവിടെ ഈ ചൈനീസ് പഠിക്കണം എന്ന് ആഗ്രഹം ആദ്യത്തെ ദിവസം ഒന്നും മനസ്സിലായില്ല രണ്ടാമത്തെ ദിവസം ആയപ്പോ കുറച്ചും കൂടെ മനസ്സിലായി മൂന്നാമത്തെ ദിവസം ആയപ്പോ കുറച്ചും കൂടെ മനസ്സിലായി എല്ലാ ദിവസവും 15 ഇരിക്കുമ്പോ എന്താ പറ്റുമെന്ന് പറഞ്ഞാല് എനിക്ക് കുറച്ചും കൂടെ പറയാൻ പറ്റുന്നുണ്ട് ഇപ്പൊ ഓരോ അറ്റ്ലീസ്റ്റ് എനിക്ക് ഒന്ന് തൊട്ട് 100 നമ്പർ ഞാൻ പഠിച്ചു കഴിഞ്ഞ ഒരു 3 കൊണ്ട് യുനോ എവറി ഡേ വെൻ യു വർക്ക് ടുവേർഡ്സ് യുവർ ഗോൾ യു റീച്ച് ദ ഫാസ്റ്റർ ഈസിയർ ആൻഡ് ഇറ്റ് വുഡൻ ലുക്ക് ലൈക്ക് വർക്ക് എല്ലാ ദിവസവും വർക്ക് ചെയ്യണം പക്ഷെ അപ്പൊ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്ന അറിയാം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഈ പെർഫോമൻസ് ഗോൾസ് ബേസ്ഡ് ഓൺ നമ്മുടെ ഒരു പേഴ്സണൽ സ്റ്റാൻഡേർഡ് ഓക്കെ എനിക്ക് ഈ പരീക്ഷയ്ക്ക് 80% മാർക്ക് വേണം അപ്പൊ പരീക്ഷയ്ക്ക് 80% മാർക്ക് വേണം പക്ഷെ പഠിക്കാൻ ഞാൻ പരീക്ഷയുടെ തലവശേ തുടങ്ങുള്ളൂ 80% മാർക്ക് കിട്ടുമോ പ്രൂഫിന് ഇപ്പൊ കിട്ടിയാലുണ്ട് പക്ഷെ അല്ലാണ്ട് കിട്ടില്ല ഓക്കെ അതിനെന്താ ചെയ്യേണ്ടത് ഞാൻ എല്ലാ ദിവസവും പഠിക്കണം ഓക്കെ പലപ്പോഴും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പെർഫോമൻസ് ഗോൾസ് സെറ്റ് ചെയ്യും എനിക്ക് ഇത് ചെയ്യണം അല്ലെങ്കിൽ എനിക്ക് ഇന്ന സ്ഥലത്ത് പ്ലേസ്ഡ് ആവണം അത് മോസ്റ്റ്ലി നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ബിക്കോസ് ഇറ്റ്സ് ബേസ്ഡ് ഓൺ എ പേഴ്സണൽ സ്റ്റാൻഡേർഡ് ബട്ട് ദ പ്രോബ്ലം ഇസ് അതിന്റെ ബാക്കിലുള്ള പ്രോസസ് ഗോൾസ് ഇൻ പ്ലേസ് അല്ല ഓക്കെ സോ ദാറ്റ് ഇസ് എ പ്രോബ്ലം ആൻഡ് ദ നെക്സ്റ്റ് തിങ് ദാറ്റ് യു ഹാവ് ടു നോ ഇസ് ദി ഔട്ട്കം ഗോൾസ് അതായത് ഔട്ട്കം ഗോൾസ് എന്ന് പറയുന്നത് ഇറ്റ്സ് ബേസ്ഡ് ഓൺ വിന്നിങ് ഇതിൽ നമ്മൾ മാത്രമല്ല ഈ ഡിസിഷനിൽ ഒരു റോൾ പ്ലേ ചെയ്യുന്നത് സെവറൽ അതേഴ്സ് ആൻഡ് സെവറൽ അതർ ഫാക്ടേഴ്സ് പ്ലേ റോൾ അപ്പൊ നമുക്കിത് കംപ്ലീറ്റ്ലി കൺട്രോളബിൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ല ഓക്കെ ഫോർ എക്സാമ്പിൾ എനിക്ക് ഇന്ന ഒരു അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് വിൻ ചെയ്യണം എന്ന് പറയുന്നത് തന്നെ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട് അല്ലെ പ്ലേയേഴ്സിന് ഇഞ്ചുറി വരാം അങ്ങനെ പല പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട് ഇടയിൽ അല്ലെ എനിക്കൊരു ജോലി ഇന്നൊരു സ്ഥലത്ത് കിട്ടണം അതിനകത്ത് കുറേ ഫാക്ടേഴ്സ് ഇൻവോൾവ് ആണ് പക്ഷേ ഇഫ് ഐ വർക്ക് റിയലി ഹാർഡ് ടുവേർഡ്സ് ഇറ്റ് ഓൺ എ ഡെയിലി ബേസിസ് ഇഫ് ഐ സെറ്റ് പേഴ്സണൽ സ്റ്റാൻഡേർഡ്സ് അതായത് ആ ജോലിക്ക് ഇന്നത്ര പേഴ്സണൽ മാർക്ക് ഉള്ളവരെ അവർ സെലക്ട് ചെയ്യുള്ളൂ അപ്പൊ എത്ര മാർക്ക് വാങ്ങുക ഇന്റർവ്യൂവിൽ എക്സ്ട്രീംലി നന്നായിട്ട് പെർഫോം ചെയ്യുക ഐ ചേസ് ദാറ്റ് കമ്പനി ടു ഗെറ്റ് ജോബ് ഇൻ ഇറ്റ് അങ്ങനെയൊക്കെ ഒരു സാഹചര്യമാണെങ്കിൽ യു വിൽ അൾട്ടിമേറ്റ്ലി ഗെറ്റ് ഇൻ ടു ഇറ്റ് അപ്പൊ നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ ബെന്നിക്കൊടി ഫ്ലാഗ് ദാറ്റ് ഈസ് ദി ഔട്ട്കം ഗോൾ ഓക്കെ ഔട്ട്കം ഗോളിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് പെർഫോമൻസ് സ്റ്റാൻഡേർഡ്സ് വേണം പെർഫോമൻസ് ഗോൾസ് വേണം പെർഫോമൻസ് ഗോൾസ് നമുക്ക് എത്തണമെങ്കിൽ നമ്മുടെ പെർഫോമൻസ് സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമുക്ക് പ്രോസസ് ഗോൾസ് വേണം എല്ലാ ദിവസവും ഇത്രയും സമയം നമ്മുടെ ഗോളിലേക്ക്
നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാൻഡേർഡിലേക്ക് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ പെർഫോം ചെയ്താൽ മാത്രമേ നമ്മളുടെ ഔട്ട്കം ഗോളിലേക്ക്, അതായത് അൾട്ടിമേറ്റ്ലി നമുക്ക് എന്താണോ ആഗ്രഹം, നമ്മൾ എന്താവാനാണോ ആഗ്രഹിക്കുന്നത്, എന്തിലേക്ക് എത്താനാണോ ആഗ്രഹിക്കുന്നത്, അതിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം എനിക്കറിയില്ല, നിങ്ങൾക്ക് ഇതിന് മുമ്പേ ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് വായിച്ചപ്പോ എനിക്ക് ഭയങ്കര ഐ ഓപ്പണിംഗ് ആയിരുന്നു. കാരണം പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ഈ എല്ലാ ദിവസവും അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാറില്ല. നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെ ഒക്കെ നമ്മളുടെ ഒരു പ്രശ്നം, നമ്മൾ പേഴ്സിസ്റ്റന്റ് അല്ല എന്നുള്ളതാണ്. കൺസിസ്റ്റൻസി ഇല്ല നമുക്ക്. എന്തെങ്കിലും ഒരു ചെറിയ തടസ്സം വന്ന് നമ്മളെ തടസ്സത്തിന്റെ മേളിലേക്ക് ഫുൾ കുറ്റം ഇട്ടിട്ട് നമ്മൾ ആ കാര്യം ചെയ്യാണ്ട് നമ്മൾ റിലാക്സ് ചെയ്തിരിക്കും, ഈ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യും, മാറ്റി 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 വെക്കും. പക്ഷെ അങ്ങനെ ചെയ്താൽ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ നമുക്ക് ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. സോ യു ആർ ഗോയിങ് ടു സഫർ. വേറെ ആരും അല്ല, നമ്മൾ തന്നെ സഫർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ഐ ഹോപ്പ് യു കീപ് ദിസ് ഇൻ മൈൻഡ്. ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന വർക്ക്ഷീറ്റില് നിങ്ങളുടെ ഔട്ട്കം ഗോൾസും നിങ്ങളുടെ പെർഫോമൻസ് ഗോൾസും നിങ്ങളുടെ പ്രോസസ് ഗോൾസും ഒക്കെ നിങ്ങൾ എഴുതണം. എഴുതി അതൊരു ഇനോ ഒരു നിങ്ങൾക്കൊരു ഐ ഓപ്പണിങ് ഒരു എക്സസൈസ് ആയിരിക്കും അത്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ആ ഓക്കെ, അപ്പൊ ഇനി അപ്പൊ നമ്മുടെ അടുത്ത ബ്രെയിൻ ടീച്ചേഴ്സിന് സമയമായി. ഞാൻ ക്വസ്റ്റ്യൻ കാണിക്കട്ടെ, നിങ്ങൾ റെഡിയാന്ന് പറഞ്ഞാലേ ഞാൻ ക്വസ്റ്റ്യൻ കാണിക്കുള്ളൂ. റെഡിയാണോ ക്വസ്റ്റ്യൻസിന്? ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് റെഡി ആണെന്ന് പറഞ്ഞാലേ ഞാൻ. ആ അതെ, ആരായിരുന്നു അത്? ഹു വാസ് ദാറ്റ്? പേര് പറയൂ. പേരില്ലാത്ത ആളാണോ? ഓക്കെ, എനിവേ ഇതാണ് ക്വസ്റ്റ്യൻ. എത്ര മാത്സ് സ്റ്റിക്സ് ഉണ്ട് ഈ ഫിഗറിൽ? നിങ്ങൾക്ക് കാണാമല്ലോ ശരിക്കും എത്ര മാത്സ് സ്റ്റിക്സ് ഉണ്ട് എന്ന് പറയണം, നമ്പർ പറയണം. ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാം. നോ, സിക്സ്? നോ, കറക്റ്റ്. ആരാ പറഞ്ഞേ? അല്ലല്ല, എയ്റ്റ് ആ കറക്റ്റ് ആൻസർ. ആരാ പറഞ്ഞല്ലോ, ആരായിരുന്നു അത്? എന്താ മോനെ? രത്തിൽ കറക്റ്റാണോ ഞാൻ പറഞ്ഞത്? ആ രത്തിൽ, ഏത് ഡിപ്പാർട്ട്മെന്റ്? സുവോളജി. രത്തിൽ ഫ്രം സുവോളജി, പറയൂ എന്തുകൊണ്ടാണ് താങ്കൾ എട്ടെന്ന് ആൻസർ പറഞ്ഞത്? Tell me, അല്ല ടെൽ ദി ഓഡിയൻസ്, ലെറ്റ് ദം ഓൾസോ അണ്ടർസ്റ്റാൻഡ്. റിഫ്ലക്ഷന്റെ ബാക്കി ഭാഗം ജസ്റ്റ് ഒന്നിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ബാക്കി ഭാഗം ബാക്കിൽ രണ്ടെണ്ണം പിന്നെ മറ്റേ സൈഡിലായിട്ട് ഒരെണ്ണം കാണാൻ പറ്റും. അതെല്ലാം കൂടി നോക്കിയാണ് പറഞ്ഞത്. കറക്റ്റ് ആണ് മോൻ പറഞ്ഞത്, കറക്റ്റ് ആണ്. കാരണം റിഫ്ലക്ഷൻ എന്ന് നമുക്ക് തോന്നിക്കുന്നതിനകത്ത് രണ്ടെണ്ണം മാത്രമേ ശരിക്കും ഒറിജിനൽ റിഫ്ലക്ഷൻ ഉള്ളൂ, ബാക്കിയൊക്കെ ഒറിജിനൽ ഇത് തന്നെയാണ് അല്ലേ? ഒറിജിനൽ എന്താ പറയാ, മാസ്റ്റിക്സ് തന്നെയാണ്. ഓക്കെ, എക്സലന്റ് മിസ്റ്റർ രത്തിൽ, താങ്ക് യു. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. ഓക്കെ, ഈ ടഫ് റൂബസ് പസിൽ അത് നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. അല്ലാണ്ട് ഈ ഇപ്പൊ ഈ കാണിക്കുന്ന ഇമേജ് കാണുമ്പോൾ ഒറ്റ വാക്ക് മതി ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ. ഒരു വാക്കുണ്ട് ഈ ഇമേജിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ. ഈ ടഫ് റൂബസ് പസിൽ എന്നുള്ളത് നിങ്ങൾ ഇഗ്നോർ ചെയ്തേക്കട്ടോ, ആ പിങ്കിൽ എഴുതിയേക്കുന്നത്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഇമേജ് നോക്കുമ്പോൾ ഇംഗ്ലീഷിൽ ഒരു വാക്ക് വെച്ച് ഈ ഇമേജിനെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. അതെന്താണ്? എവിടെ പോയി? ആരും ഇല്ലേ? എനിബഡി? നിങ്ങക്ക് കാണുന്നുണ്ടോ? നിങ്ങൾ അവിടെ ഉണ്ടോ? എന്നെ കാണാവോ? എന്നെ അല്ല, ടി ബി ടി കാണാവോ? കൻ സംവൺ പ്ലീസ് റെസ്പോണ്ട്? യെസ് മാം. ആ
എന്താണ് ആൻസർ ഉണ്ടോ ആർക്കെങ്കിലും? ഓക്കെ, ഞാനൊരു ക്ലൂ തരട്ടെ എങ്കിൽ? ആ തരട്ടെ. അണ്ടർ എന്നൊരു വാക്കുണ്ട്, അണ്ടർ. ഐ മീൻ അതിന് മുമ്പിലും അതിന് കഴിഞ്ഞിട്ടും കുറച്ച് വാക്കുകളുണ്ട്, പക്ഷെ അണ്ടർ എന്നുള്ളൊരു വാക്കുണ്ട് ഇതിനകത്ത്. തോറ്റോ? എന്താ ചോദിക്കപ്പോ? തോറ്റോ? ആർ യു ഓൾ ഗിവിങ് അപ്പ്? ഓക്കെ, ഞാൻ പറയട്ടെ ആൻസർ. നോ വൺ അണ്ടർസ്റ്റാൻഡ്സ്. അയ്യോ, എന്നെ കൊല്ലരുത്. ഓക്കെ, ഇറ്റ് ഈസ് നോ വൺ അണ്ടർസ്റ്റാൻഡ്സ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. കാരണം ഇവിടെ വൺ ഇല്ലല്ലോ, അതുകൊണ്ട് നോ വൺ അണ്ടർസ്റ്റാൻഡ്സ്. ഇതിനകത്ത് ഏതാണ് ഓഡ് മാൻ ഔട്ട്? വേഗം പറയണം. ഫസ്റ്റ് പറയണം ആൾക്ക് പ്രൈസ്. സി ആണോ? എന്തുകൊണ്ടാണ് മോളെ? ഡി ആണ്. അല്ല, സി ആണ് കറക്റ്റ് ആൻസർ. സി പറഞ്ഞ ആൾ എന്തുകൊണ്ടാണെന്നും കൂടെ പറഞ്ഞേ. പകരം അവിടെ എയ്റ്റ് തന്നെയല്ലേ? ആ അതെല്ലോ, ഗുഡ് ഗേൾ ആണല്ലോ. പേരെന്താണ്? ഐശ്വര്യ. ഐശ്വര്യക്കുട്ടി ഏത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്? ആ നേരത്തെ പറഞ്ഞ ഐശ്വര്യ തന്നെയാണോ? അതന്നെ. ആ ഓക്കെ, അടിപൊളി. അപ്പൊ സി ആണ് ആൻസർ. ഐ വിൽ ജസ്റ്റ് ക്ലാരിഫൈ ഫോർ ദി ഓഡിയൻസ്. സിയില് രണ്ടും സെവൻ സെവൻ തന്നെയാണ്, എയ്റ്റിനും സെവൻ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് സി ആണ് ഓഡ് മാൻ ഔട്ട്. ഓക്കെ, അപ്പോ അടിപൊളി. ഇപ്പോഴത്തെ ബ്രേക്ക് കഴിഞ്ഞു, ഇനി അടുത്ത സെഗ്മെന്റിലേക്ക് നമ്മൾ പോവാണ്. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞത് ഓർത്ത് വെക്കുക, നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യുമ്പോൾ ഔട്ട്കം ഗോൾസ് ഉണ്ടാവണം, പെർഫോമൻസ് ഗോൾസ് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു പ്രോസസ് ഗോൾ ഉണ്ടാവണം. അതായത് എല്ലാ ദിവസവും ഞാൻ ഇത്ര മണിക്കൂർ എന്താണ് എന്റെ ഗോൾ, ആ ഗോളിലേക്ക് ഞാൻ പരിശ്രമിക്കും. ഇത്ര മണിക്കൂർ, ഇത്ര മിനിറ്റ്, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെ എത്രത്തോളം പെട്ടെന്ന് എത്തണോ അത്രയും കൂടുതൽ ചെയ്താൽ എത്തും. ഓക്കെ, സോ ദാറ്റ് ഇസ് ദി മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ദാറ്റ് ഐ വോണ്ടഡ് ടു ടെൽ യു. ഇനി നമ്മൾ തിരിച്ച് ഗോൾ സെറ്റിംഗിലേക്ക് തിരിച്ചു പോവാണ്. നിങ്ങൾക്ക് ഇത് മോസ്റ്റ് ഓഫ് യു മൈറ്റ് നോ ഇറ്റ്, ബട്ട് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ, ആ 5 വർഷം കഴിയുമ്പോൾ എനിക്കൊരു പി എച്ച് ഡി ആണ്, ഒരു ഗോളല്ല അതിനെ നമുക്ക് ഗോൾ എന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം ഗോൾ എന്ന് പറയുന്നതിന് ഈ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവണം, ഒരു സ്മാർട്ട് ഗോൾ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഗോൾ എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിരിക്കണം, എന്നാലല്ലേ ഞാൻ അവിടെ എത്തുമ്പോ എനിക്ക് മനസ്സിലാവുള്ളൂ ഞാൻ അവിടെ എത്തിന്ന്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു ഗോൾ സ്പെസിഫിക് ആയിരിക്കണം. വാട്ട് ഡു യു വോണ്ട് ടു ഡു? എനിക്ക് എന്താണ് എക്സാക്ട്ലി ചെയ്യേണ്ടത്? മെഷറബിൾ ആയിരിക്കണം. എന്നാൽ മാത്രമേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഹൗ വിൽ ഐ നോ വെൻ ഐ ഹാവ് റീച്ച്ഡ് ഇറ്റ്? ഓൺലി ഇഫ് യു ക്യാൻ മെഷർ ഇറ്റ് വിൽ യു നോ. ഓൾസോ എന്റെ കഴിവുകൾ വെച്ച്, എന്റെ റിസോഴ്സസ് വെച്ചിട്ട് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗോളാണോ? അങ്ങനെയാണെങ്കിൽ ഐഡിയലി നമ്മൾ അങ്ങനെ ഒരു റിയലിസ്റ്റിക് ആയിട്ട് വേണം ഗോൾസ് സെറ്റ് ചെയ്യാൻ. ഓൾസോ എല്ലാ ഗോൾസിനും ഒരു ടൈം ബൗണ്ടഡ്നെസ് ഉണ്ടാവണം. അതായത് എക്സാക്ട്ലി എപ്പോഴാണ് എനിക്കിത് അച്ചീവ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യം വേണം. അപ്പൊ ഫോർ എക്സാമ്പിൾ, നേരത്തെ ബോട്ടണിയിൽ ആരോ പറഞ്ഞല്ലോ, ഞാനൊരു ബോട്ടണി സ്റ്റുഡൻ്റ് ആണെന്ന് വെച്ചോളൂ. ഐ എം ജസ്റ്റ് ടേക്കിംഗ് എൻ എക്സാമ്പിൾ. സോ അപ്പോൾ എനിക്ക് 2 വർഷത്തിൽ ഐ വിൽ ഫിനിഷ് മൈ പി ജി. 3 ഇയേഴ്സ് എനിക്കൊരു ലാബ് എക്സ്പീരിയൻസ് വേണം. അത് കഴിഞ്ഞിട്ട് ഐ എം ഗോയിങ് ടു ഡു മൈ പി എച്ച് ഡി. ഓക്കെ, സോ 4th year I want to do my PhD in botany, specifically in, you know, some aspect of plant. Okay, and endigular specific area la inna university la itrayum scholarship vaangi itrayum varshathinullil enikku ende PhD theerkan pattana ennal mathramalle nammala college lkk see appo namukku long term vision kitti, yes or no? അപ്പൊ ഷോർട്ട് ടേമിൽ എന്താണ് എനിക്ക് മോട്ടിവേഷൻ വേണ്ടത്? ബോട്ടണി നല്ല മാർക്കോടെ പാസ്സാവുക, പി ജി 3 വർഷം. എനിക്ക് എന്താണോ പി എച്ച് ഡി ചെയ്യാനുള്ളത് ആ ഏരിയയുടെ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷൻ ഞാൻ കണ്ടുപിടിക്കും. അവിടെ ഞാൻ ജോലി ചെയ്യുന്നു. ഞാൻ ഏത് കോളേജിലേക്കാണ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അബ്രോഡ് ആവാം, ഇന്ത്യയിലാവാം, എവിടെ വേണമെങ്കിലും ആവാം, ഞാൻ അപ്ലൈ ചെയ്യുന്നു, എനിക്ക് കിട്ടുന്നു, എനിക്ക് ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ഉണ്ട് എനിക്ക് ഇന്ന ഏരിയയിലാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, ഞാൻ 5 വർഷത്തിനുള്ളിൽ പി എച്ച് ഡി ഫിനിഷ് ചെയ്യുന്നു. ദൻ ഐ നോ ദൻ ഐ നോ ദൻ ഐ റീച്ച് മൈ ഗോൾ.
ഈ ടൈം ബൗണ്ടഡ്നെസ് ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അവൻ തന്നെ നമ്മുടെ ഗോളിനിങ്ങനെ വലിച്ചു നീട്ടി ഒരിക്കലും എന്താ പറയാ ഒരു അന്ത്യമില്ലാത്തൊരു ഗോളായി പോകും. ഓക്കെ, സോ ഇറ്റ് ഇസ് വെരി വെരി ഇമ്പോർട്ടന്റ് ദാറ്റ് നിങ്ങൾ ഗോളുകൾ എഴുതാൻ when you sit down to write your goals it needs to be smart. Appa endana smart adu specific aayirikanam adu measurable aayirikanam achievable aayirikanam realistic aayirikanam time bound aayirikanam timely aayirikanam. Okay, adu valare important aanu. Pinne palapolo ee goal okke you know enikku ariyam korchu work ingilum manasil angane thonunnu pakshe ende ponnu makkale logathe success achieve edirikkunna ellavarum aarkum inge verde irunnappo കൊണ്ട് കൊടുത്തതല്ല അവരുടെ സക്സസ്. എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടൊരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, അതിനെയാണ് നമ്മൾ ഗോൾ എന്ന് വിളിക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ അവരെല്ലാവരും ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ടൈംലി ഫാഷനിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്, കൺസിസ്റ്റന്റ് ആയിട്ട്. എന്തൊക്കെ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും വന്നാലും അവരുടെ ഗോളിന്റെ ആ ലക്ഷ്യം മറക്കാണ്ട് അവർ അതിലേക്ക് തന്നെ ആ പ്രതിബന്ധങ്ങളെയൊക്കെ ഇനി തരണം ചെയ്ത് അവരവരുടെ ഗോളിലേക്ക് അടുത്തെത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രം ഈ ലോകത്ത് സക്സസ് കിട്ടിയിട്ടുള്ളൂ. അത് എനിക്കും പറ്റും, നിങ്ങൾക്കും പറ്റും, നമുക്ക് എല്ലാവർക്കും പറ്റും. അത് അവരുടെ മാത്രം കുത്തകയല്ല പീപ്പിൾ ഹു ഹാവ് അച്ചീവ് സക്സസ്. ഇത് അത് നമുക്ക് എല്ലാവർക്കും സാധിക്കും, എല്ലാവർക്കും സാധിക്കും. ദ പ്രോബ്ലം ഈസ് നമുക്ക് ഈ കൺസിസ്റ്റൻസി ഇല്ല, നമുക്ക് ഔട്ട്കം ഗോൾ അല്ലെങ്കിൽ നമുക്ക് പ്രോസസ് ഗോൾസ് ഇല്ല, നമുക്ക് ഔട്ട്കം ഗോൾസ് മാത്രമല്ല, എനിക്ക് ജോലി കിട്ടണം. ആ ജോലി കിട്ടാൻ വേണ്ടി എന്താ ചെയ്യുക? അതൊന്നും ചെയ്യില്ല, പക്ഷെ എനിക്ക് ജോലി കിട്ടണം. ഓക്കെ, സോ നമുക്ക് ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ് ഗോൾ ഇല്ലാത്തതാണ് പലർക്കും നമ്മൾക്ക് സക്സസ് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അതാണ്. ഓക്കെ, ഇനി കുറച്ച് ഓർമ്മപ്പെടുത്തലുകളാണ്. ഓക്കെ, set goals that you will actually follow. ഒരിക്കലും ഇംപോസിബിൾ ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്തിട്ട് ആ ഇതാണ് എന്റെ ഗോൾ, എന്നിട്ട് കുറച്ച് നാളെ കഴിയുമ്പോൾ ആ ഗോളൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചു, അത് പറ്റില്ല. നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ആക്ച്വലി ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഗോൾ മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ആ ലോങ് ടേം വിഷൻ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ വെതർ യു ആർ വില്ലിംഗ് ടു ആക്സെപ്റ്റ് ദ പെയിൻ എന്നുള്ളത് ആദ്യം ഡിസൈഡ് ചെയ്യുക, എത്രത്തോളം കഷ്ടപ്പെടാൻ റെഡി ആണെന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ട് മാത്രമേ ഗോൾ സെറ്റ് ചെയ്യാവുള്ളൂ. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് റൂത്ത്ലെസ്ലി എലിമിനേറ്റ് യുവർ ഗോൾസ് ആണ്. ഇതിനൊരു ചെറിയൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മളോട് ഇപ്പൊ ഒരു ലക്ഷ്യം ചെയ്യാൻ പറ്റും, നമുക്കൊരു 10-15 ലക്ഷം നമുക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റും, പക്ഷേ ദാറ്റ് ഡസന്റ് മേക്ക് എനി സെൻസ്. ഓക്കെ, സോ ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റില് കഥ ദിസ് വോറൻ ബുഫേ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ ഉണ്ട്. ഓക്കെ, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇഫ് യു ഡോണ്ട് നോ അബൌട്ട് ഹിം, പ്ലീസ് റീഡ് അബൌട്ട് ഹിം. ഇറ്റ്സ് എ വെരി ഇന്റലിജന്റ് ഇൻട്രസ്റ്റിംഗ് മാൻ. ഓക്കെ, സോ വോറൻ ബുഫേ എന്ന് പറയുന്നത് റിച്ചസ്റ്റ് ഇൻവെസ്റ്റർ ആണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന് പ്രൈവറ്റ് ജെറ്റ് ഉണ്ട്. അപ്പൊ ആ പ്രൈവറ്റ് ജെറ്റില് എന്റെ ഒരു പൈലറ്റ് ഉണ്ട്. ഈ പൈലറ്റ് വന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, സർ യു ഹാവ് അച്ചീവ് സോ മച്ച് ഓഫ് സക്സസ് അല്ലെ, സർ ഇത്രയും ഒരു റിച്ച് ആണ് സർ, ഇത്ര സക്സസ് ഉണ്ട് സാറിന്, അതിന്റെ ഒരു സീക്രട്ട് എനിക്കൊന്ന് പറഞ്ഞുതരോ എന്ന് ചോദിച്ചു. അപ്പോ വോറൻ ബുഫേക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പൈലറ്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഓക്കെ ഞാൻ പറഞ്ഞുതരാം, ഒരു കാര്യം ചെയ്യൂ, നീ ഒരു നിനക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യാനുള്ള ഒരു 25 ലക്ഷ്യങ്ങൾ നീ എഴുതി കൊണ്ടുവരൂ, 25 ഗോൾസ് ദാറ്റ് യു വോണ്ട് ടു അച്ചീവ് ഇൻ യുവർ ലൈഫ് യു ബ്രിങ് ഇറ്റ്. അയ്യോ 25 ലക്ഷ്യോ, അതുണ്ടാവും, നീ എഴുതു. ഈ പൈലറ്റ് ഇരുന്ന് ആലോചിച്ച് എഴുത തുടങ്ങിയപ്പോ ഭയങ്കര ഈസി ആയിട്ട് 25 ലക്ഷ്യങ്ങളൊക്കെ കിട്ടി, എഴുതി ഇദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പൊ വോറൻ ബഫേറ്റ് നോക്കിയിട്ട് വന്നു, ഓക്കെ ഇതിനകത്ത് നിന്ന് ചൂസ് ദ 5 മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഗോൾസ് ദാറ്റ് യു വോണ്ട് ടു അച്ചീവ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 5 ഗോൾസ് മാത്രം ചൂസ് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ ഡിസ്കാർഡ് ചെയ്യുക. അപ്പൊ ഈ പറഞ്ഞിട്ട് വന്നു, സോ ദാറ്റ് ഇസ് സോ അൺഫെയർ, താങ്കൾ എന്നോട് എഴുതാൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചു, ഇതൊക്കെ എനിക്ക് ഈ എഴുതിയിരിക്കുന്ന 25 കാര്യങ്ങൾ എനിക്ക് എന്റെ ജീവിതത്തിൽ ചെയ്യണം എന്ന ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. അപ്പോ അതിനകത്ത് നിന്ന് എങ്ങനെയാണ് ഞാൻ 5 എണ്ണം മാത്രം ചൂസ് ചെയ്യാം? അപ്പൊ വോറൻ ബുഫേ പറഞ്ഞു, ഇല്ല, യു ഹാവ് ടു ഡു ദിസ് എക്സസൈസ്, നീ എന്തായാലും ഇതിനകത്ത് 5 എണ്ണം നീ ചൂസ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു വോറൻ ബുഫേ. അപ്പോ ഈ പൈലറ്റ് ആദ്യം ഇരുന്ന് കഷ്ടപ്പെട്ട് 5 എണ്ണം ചൂസ് ചെയ്തു. 5 എണ്ണം ചൂസ് ചെയ്ത് വോറൻ ബുഫേന്റെ അടുത്ത് ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഇനി നീ എന്താ ചെയ്യേണ്ടത് അറിയോ, നീ ബാക്കി 20 എണ്ണത്തിനെയും കുറിച്ച് മറക്കുക, എന്നിട്ട് താങ്കളുടെ പൂർണ്ണമായിട്ടുള്ള ഫോക്കസും അറ്റൻഷനും എനർജിയും ടൈമും റിസോഴ്സും ഒക്കെ ഈ 5 എണ്ണത്തിൽ ഫോക്കസ് ചെയ്യാം. ഈ 5 എണ്ണം, ഈ 5 ഗോൾസ് താൻ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ യു കെൻ മൂവ് ഇൻ ടു യുവർ അടുത്ത 5 എണ്ണം. ആ 20 എണ്ണത്തിനകത്ത് നിന്ന് പിന്നെ ഒരു 5 എണ്ണം എടുക്കും. സോ നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യണം.
പക്ഷെ ഇതെല്ലാം കൂടെ ഗോൾ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം വരും. അതിന് അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒന്നും തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങളോട് ഞാനിപ്പോ ആവശ്യപ്പെടുന്നത് ഒരു 5 ഗോള് നിങ്ങൾ റെഡിയാക്കി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫുൾ ടൈം എനർജി റിസോഴ്സസ് എല്ലാം അതിനകത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഓക്കെ, പിന്നെ സ്റ്റാക്കിങ് യുവർ ഗോൾസ് എന്ന് പറയും. ഇതത് ഇപ്പൊ ഒരു വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹാബിറ്റ് സ്റ്റാക്കിംഗ് എന്ന് പറയും. നമുക്ക് പുതിയൊരു ഹാബിറ്റ് തുടങ്ങാൻ മനുഷ്യർക്ക് എപ്പോഴും ഒരു റിലക്റ്റൻസ് ഉണ്ട് അല്ലെ. നമുക്ക് എങ്ങനെയാണോ ഇപ്പൊ സാഹചര്യങ്ങൾ അതേപോലെ പോവാനാണ് നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണ് ഇഷ്ടം. പുതിയൊരു ഹാബിറ്റ് തുടങ്ങാൻ ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്ക് 10 കിലോ വെയിറ്റ് കുറയ്ക്കണം, എല്ലാ ദിവസം രാവിലെ നടക്കണം. ഓ നടക്കണ്ടേ, അത് എല്ലാവർക്കും തോന്നുന്ന ഒരു റിലക്റ്റൻസ് ആണ്. അപ്പോ ജെയിംസ് ക്ലിയർ എന്ന് പറഞ്ഞിട്ട് ഇത് ഈ ഐഡിയസ് ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു ആർട്ടിക്കിൾസ് എന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എന്റെ സ്വന്തം ഐഡിയാസ് അല്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇതാണ്, ഹാബിറ്റ് സ്റ്റാക്ക് ചെയ്യുക. അതായത് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാവും, ദാറ്റ് നമ്മൾ എന്തായാലും എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു ഹാബിറ്റ്, ആ ഹാബിറ്റിന്റെ മേളിലേക്ക് പുതിയൊരു ഹാബിറ്റ് സ്റ്റാക്ക് ചെയ്യാം. ഫോർ എക്സാമ്പിൾ എനിക്ക് പത്രം വായിക്കണം, ബിക്കോസ് എനിക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ആൻഡ് ജനറൽ അവയർനെസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എനിക്ക് പത്രം വായിക്കണം. പക്ഷെ എനിക്ക് സമയമില്ല, എല്ലാവരും വളരെ ഈസി ആയിട്ട് പറഞ്ഞു ഊരുന്ന ഒരു പ്രശ്നമാണ്, എനിക്ക് സമയമില്ല, അത് ശീലം തുടങ്ങാൻ ബുദ്ധിമുട്ട്. അപ്പൊ ഇപ്പൊ എക്സിസ്റ്റിംഗ് ആയിട്ട് നമ്മളൊരു ഹാബിറ്റ് ഉണ്ടെന്ന് വെച്ചോളൂ, എല്ലാ ദിവസവും രാവിലെ ഞാൻ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കുക അല്ലെങ്കിൽ ചായ കുടിക്കുക, അമ്മ ഉണ്ടാക്കി തരണം അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കണം, ചായ കാപ്പി കുടിക്കുന്ന വെച്ചോളൂ. ഈ ചായ കാപ്പി കുടിക്കുമ്പോ ഒരു പത്രം അതിനോടൊപ്പം ഞാൻ വായിച്ചിരിക്കും എന്നുള്ള പുതിയ ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ എന്നൊക്കെ ഞാൻ ചായ കുടിക്കുന്നുണ്ടോ അന്നൊക്കെ ഞാൻ പത്രം വായിച്ചിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ടൈം വെക്കുക, എവറി ഡേ അറ്റ് 6 PM ഐ വിൽ ഗോ ഫോർ എ 1 hour വാക്ക്. എല്ലാ ദിവസവും 6 മണി അടിച്ചാൽ വാക്കിന് പോയി തന്നെ ആവണം. 6 മണിക്ക് പോയിട്ടില്ലെങ്കിൽ വേറൊരു സമയം കണ്ടെത്തി അത് പോയിരിക്കണം. അപ്പൊ ഈ ഹാബിറ്റും ഈ ഗോളും ഒക്കെ നമ്മൾ എവിടെയെങ്കിലും എഴുതി വിഷ്വലി കാണുന്ന ഒരിടത്ത് എഴുതി വെച്ച് നമ്മളെ തന്നെ റിമൈൻഡ് ചെയ്യിപ്പിച്ച് നമ്മൾ ഒരു എക്സിസ്റ്റിംഗ് ഹാബിറ്റിന്റെ മേളിലേക്ക് നമ്മളുടെ പുതിയ ഹാബിറ്റും കൊണ്ട് സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ എങ്ങനെ പത്രം വായിക്കുന്നതിന്റെ ത്രില്ല് നമുക്ക് മനസ്സിലാവും, ഒരാഴ്ച കഴിയുമ്പോൾ എങ്ങനെ നടക്കുന്നതിന്റെ സുഖം നമ്മൾ അനുഭവിക്കും, പിന്നെ അത് നമ്മളുടെ ജീവിതത്തിന്റെ പാർട്ടായി മാറും. ഓക്കെ, വേറൊരു കാര്യവും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ദാറ്റ് യു നീഡ് ടു സെറ്റ് ആൻ അപ്പർ ബൗണ്ട് എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പൊ ചാർട്ടേഡ് അക്കൗണ്ടൻസ് 8 മണിക്കൂർ ഒരു ദിവസം പഠിക്കണം, എന്നാലേ അവർ ആ സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ കോഴ്സ് പറഞ്ഞു. പക്ഷെ ഒരാള് എല്ലാ ദിവസം ആദ്യത്തെ ദിവസം 11 മണിക്കൂർ, രണ്ടാമത്തെ ദിവസം 12 മണിക്കൂർ, മൂന്നാമത്തെ ദിവസം 13 മണിക്കൂർ, പിന്നെ 11 മണിക്കൂർ, പിന്നെ അടുത്ത ദിവസം 12 മണിക്കൂർ, അഞ്ചാമത്തെ ദിവസം കിടപ്പായി. കാരണം ബേൺ ഔട്ട് സംഭവിക്കും, അതെല്ലാ ഹ്യൂമൻ ബീങ്സിനും സംഭവിക്കുന്നതാണ്, നമുക്ക് മടുത്തു പോവും. ഓക്കെ, അപ്പൊ നിങ്ങളെ എപ്പോഴാണോ നിങ്ങളൊരു ലിമിറ്റ് സെറ്റ് ചെയ്യുന്നത്, ഇപ്പൊ ഞാനൊരു 3 മണിക്കൂർ ഒരു ദിവസം ഐ വിൽ വർക്ക് ഓൺ മൈ ലാംഗ്വേജ് സ്കിൽസ് എന്ന് വെക്കിപ്പോട്ടെ, എവറി ഡേ ഐ വർക്ക് ഫോർ 1 hour ഓൺ മൈ ലാംഗ്വേജ് സ്കിൽസ്. അങ്ങനെ നിങ്ങളെ മനസ്സിൽ വിചാരിക്കുമ്പോ ഒരു കാര്യം കൂടെ വിചാരിക്ക, എവറി ഡേ ഐ വിൽ വർക്ക് ഫോർ 1 hour ബട്ട് നോട്ട് മോർ ദാൻ 1.5 hours. ഈ എല്ലാ ഒരു ദിവസം ഞാൻ 3 മണിക്കൂർ, പിന്നെ അടുത്ത ദിവസം ഞാൻ ഇരിക്കില്ല, പിന്നെ അതിന്റെ അടുത്ത ദിവസം ഞാൻ ചിലപ്പോൾ 4 മണിക്കൂർ, അത് വേണ്ട. എല്ലാ ദിവസവും ഇരിക്കും, 1 മണിക്കൂർ ഇരിക്കും, മാക്സിമം പോയ 1.5 മണിക്കൂർ, അതിൽ കൂടുതൽ ഞാൻ വർക്ക് ചെയ്യില്ല. എന്റെ ഏതെങ്കിലും ഒരു ആസ്പെക്ടിന്റെ കാര്യം ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു സ്കിൽ ഇംപ്രൂവ്മെന്റിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ബേൺ ഔട്ട് സംഭവിക്കില്ല, നമുക്ക് അതിനോട് മടുപ്പ് തോന്നില്ല. സോ യു ഹാവ് ടു സെറ്റ് ആൻ അപ്പർ ബൗണ്ട് ഓൾസോ. ഓക്കെ, അപ്പൊ ഈ 3 കാര്യങ്ങൾ ഓർക്കുക, എലിമിനേറ്റ് യുവർ ഗോൾസ്, സ്റ്റാക്ക് യുവർ ഗോൾസ് ആൻഡ് ഓൾസോ സെറ്റ് ആൻ അപ്പർ ബൗണ്ട്. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് വലിയ ഗോൾ ഉണ്ടാക്കണേക്കാളും നല്ലത് ഉള്ള ഗോളിൽ വളരെ എന്താ പറയാ നമ്മുടെ കംപ്ലീറ്റ് എനർജിയും ഫോക്കസും അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ കുറേ കേൾക്കുമ്പോ ഓ അടിപൊളി ഗോളാടാ എന്ന് വേറെ ആള് പറയുന്ന ഒരു ഗോള് സെറ്റ് ചെയ്യണേക്കാളും നമ്മുടെ ഗോൾ എന്താണോ അത് ചെറുതോ വലുതോ അതിന്റെ ഒരു സ്കോപ്പ് ഒക്കെ നമുക്ക് പിന്നെ നോക്കാം. പക്ഷെ എന്റെ ഗോള് ചെറിയൊരു ഗോളായിരിക്കും, പക്ഷെ ആ ഗോളിലേക്ക് ഞാനത് അച്ചീവ് ചെയ്യും എന്നുള്ളൊരു ഫോക്കസ് ബെറ്റർ ആക്കുക, അതാണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. സോ അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് നമ്മളുടെ ഗോൾസ് നമ്മൾ കൺസിസ്റ്റന്റ്ലി അച്ചീവ് ചെയ്തിരിക്കണം. നമ്മുടെ മുമ്പിൽ ഒരു ഗോൾ ഉണ്ട്, നമ്മൾ നടന്ന ആ ഗോളിലേക്ക് എത്തി
അടുത്ത ഗോൾ വെച്ചു, അടുത്ത ഗോളിലേക്ക് നമ്മൾ എത്തി. അപ്പൊ നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യബോധം ഉണ്ടാവും, ഒരു ചാലഞ്ചിങ് ആയിരിക്കും. ചാലഞ്ച് ഒക്കെ വേണം മക്കളെ, എന്നാലേ ജീവിതത്തിന് ഒരു ത്രില്ലുള്ളൂ. പലപ്പോഴും നമുക്ക് എന്താ പറ്റുന്ന പറയുക, നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളെ ബ്ലെയിം ചെയ്യും നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് യു ഹാവ് ടു അലൈൻ യുവർ എൻവയൺമെന്റ് ടു യുവർ ഗോൾസ്. നിങ്ങളുടെ ഗോൾ എന്താണോ ആ ഗോളിലേക്ക് എത്താൻ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം മാറ്റിയേ പറ്റൂ. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ യു ഫൈൻഡ് എ പ്ലേസ് വേർ യു കെൻ ഗോ ആൻഡ് സിറ്റ് ആൻഡ് അസിമിലേറ്റ് നോളജ്. ഓക്കെ, ഇഫ് യുവർ റിസോഴ്സസ് ഡോണ്ട് ലെറ്റ് യു റീച്ച് goal, first make the resources, no? In the time, let you, may you work towards your goal. So, നമ്മുടെ എൻവയൺമെന്റിൽ ഒരിക്കലും നമ്മൾ എന്താ പറയുക പഴിചാരാൻ പാടില്ല. യു ഹാവ് ടു ഫൈൻഡ് യുവർ വേ ത്രൂ ഇറ്റ്. ഓക്കെ ഓക്കെ, സോ ഇതാണ് എനിക്ക് നിങ്ങളോട് ഈ സെഗ്മെന്റിൽ പറയാനുള്ളത്. ഇനി എല്ലാവരും വേഗം പോയിട്ട് ഒരു പേപ്പറും പേനയും എടുത്തിട്ട് വരാം. ഓക്കോളൂ, ഞാനൊരു 1 മിനിറ്റ് ടൈം തരാം. നോക്കണമെങ്കിൽ ഓക്കെ, ഞാൻ 1 മിനിറ്റ് സമയം തരാം. നിങ്ങൾ വേഗം പോയിട്ട് പേനയും പേപ്പർ എടുത്തിട്ട് വരും. ഓക്കെ, എല്ലാവരുടെയും കയ്യിൽ പേനയും പേപ്പറും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, പണ്ട് ഞാനൊക്കെ കുഞ്ഞിതായിരുന്നപ്പോ കളിച്ചിട്ടുണ്ട്, കുഞ്ഞല്ല ഞാനൊക്കെ കുറച്ചൊരു സ്കൂൾ ടൈമിലൊക്കെ കളിച്ചിട്ടുണ്ട്. നിങ്ങൾ ഐ ഡോ നോ ഇഫ് യു ഹാവ് പ്ലേഡ് മെമ്മറി ഗെയിം എന്ന് പറയും. അതായത് നമ്മളെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കാണിക്കും, എന്നിട്ട് നമ്മളെ കുറച്ച് ഒബ്ജക്ട്സ് ഇങ്ങനെ കാണിക്കും. അപ്പൊ നമ്മൾ അത് നോക്കുക, എന്നിട്ട് അതൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ മെമ്മറൈസ് ചെയ്ത് വെക്കുക, എന്നിട്ട് അതൊക്കെ മൂടിയിടും. എന്നിട്ട് നമ്മളോട് ഏതൊക്കെ ഒബ്ജക്ട്സ് ആയിരുന്നു എന്നുള്ളത് നമ്മളോട് എഴുതാൻ പറയാം. ആ ഗെയിമാണ് നമ്മളിപ്പോ കളിക്കാൻ പോകുന്നത്. പക്ഷേ ഓൺലൈനാണ്, നിങ്ങളോട് എല്ലാവരോടും ഇപ്പൊ ക്യാമറ ഓൺ ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങളിപ്പോ പറയും മാഡം എനിക്ക് നെറ്റ് ഇല്ല, അല്ലെങ്കിൽ അത്രയും ബാൻഡ്വിഡ്ത്ത് ഇല്ല, അതും ഇതൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ ഈ ഇരിക്കുന്ന 100 പേരെയും ഉറച്ച് വിശ്വസിച്ച് നിങ്ങൾ ഫോട്ടോ എടുക്കില്ല, നിങ്ങൾ ഇത് ഞാൻ ഈ ഇമേജ് കാണിക്കുമ്പോൾ നിങ്ങൾ കോപ്പി അപ്പൊ തന്നെ എഴുതി വെക്കില്ല എന്നൊക്കെ ഞാൻ വിശ്വസിക്കണം. ചുമ്മാ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഒത്തിരി നാളായിട്ടുണ്ടാവില്ല ഇത് കളിച്ചിട്ട്. ഞാൻ നിങ്ങളെ ഒരു ഇമേജ് കാണിക്കും, ആ ഇമേജിൽ 25 ഒബ്ജക്ട്സ് ഉണ്ട്. ഓക്കെ, 1 മിനിറ്റ് 1.5 മിനിറ്റ് ഇമേജ് കാണിച്ചോണ്ടേ ഇരിക്കും. ഇതെല്ലാം കണ്ട് നിങ്ങളുടെ ഓർമ്മയിലാക്കിയിട്ട് പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു 2 മിനിറ്റ് സമയം തരും. മാക്സിമം എത്ര എണ്ണം ഓർത്ത് എഴുതാൻ പറ്റും എന്നുള്ളത് അത് നിങ്ങൾ തീരുമാനിക്കുക. ഐ മീൻ എഴുതുക, എന്നിട്ട് എങ്ങനെയാണ് ഞാൻ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യാൻ പോണെന്നൊക്കെയുള്ളത് നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, ഒന്നും കൂടെ ഞാൻ പറയാം. ഐ എം ഗോയിങ് ടു ഷോ യു എൻ ഇമേജ്. ആ ഇമേജിൽ 25 ടൈൽസ് ഉണ്ട്. ഈ 25 ടൈൽസിന്റെ ഉള്ളിൽ ഓരോരോ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇമേജസ് ഉണ്ട്. നിങ്ങളത് ഒബ്സർവ് ചെയ്യുക, എവിടെ എഴുതി വെക്കരുത്, ഫോട്ടോ എടുക്കരുത്, ചുമ്മാ കള്ളത്തരം കാണിക്കരുത്. ഓക്കെ, അങ്ങനെ നിങ്ങളത് ഓർത്ത് വെച്ചിട്ട് ഐ വിൽ ഷട്ട് ഡൗൺ ദി സ്ക്രീൻ. ഐ വിൽ ഗിവ് യു 2 മിനിറ്റ്സ് ടു റൈറ്റ് ഡൗൺ ദി things that you have seen. നിങ്ങൾ കണ്ടിരിക്കുന്ന കാര്യങ്ങൾ എഴുതാൻ നിങ്ങൾക്ക് ഏകദേശം 1.5-2 മിനിറ്റ് സമയം തരും. അപ്പൊ ഓർമ്മശക്തിയാണ് ഇപ്പൊ ടെസ്റ്റ് ചെയ്യാൻ പോണത്. ഓക്കെ, റെഡിയാണോ? ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞ റെഡിയാണോന്ന്. റെഡി? ഓക്കെ, സോ ഐ എം ഗോയിങ് ടു ഷോ യു. ഓക്കെ, ആൻഡ് യുവർ, ഞാൻ നിൽക്കേ, ടൈമർ വയ്ക്കണ്ടേ. ആൻഡ് യുവർ ടൈം സ്റ്റാർട്ട്സ് നൗ. Thank you.
എല്ലാരും കണ്ടു ഓർത്തു എന്ന് വിശ്വസിക്കുന്നു. യുവർ ടൈം ടു സ്റ്റാർട്ട് റൈറ്റിംഗ് സ്റ്റാർട്ട് നൗ. എഴുതാൻ തുടങ്ങിക്കോളൂ, നമ്പർ ഇട്ട് എഴുതണേ. ബി ഓണസ്റ്റ്, കള്ളത്തരവും കാണിക്കാണ്, ഗുഡ് ചിൽഡ്രൻ ആയിട്ട് ചെയ്തു. Five more seconds. Stop, stop, everybody stop. Okay, ഇനി ഇന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് പറയൂ, എത്രണ്ണം ഓർത്തെടുക്കാൻ പറ്റിയ നമ്പർ പറയൂ. ഓക്കെ, ഞാൻ ചാറ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് വെയിറ്റ് ചെയ്യാണേ. പുട്ട് നമ്പർ ഇൻ ദ ചാറ്റ് ബോക്സ്. 12, 11, 20. ആ സൽവ 20, അമൃത 17, 13, 8. രേഷ്മക്കുട്ടി എന്ത് പറ്റി? 9, 12. ട്വൽവ് തേർട്ടീൻ റേഞ്ചില്ല എന്താണ്, ധനഞ്ജയ്ക്ക് 19 ഉണ്ട്. ഓക്കെ ഓക്കെ, സെൽമ, സെൽമ ആൻഡ് ധനഞ്ജയ്. സെൽമ ആദ്യം സെൽമയാണ് ആണെന്ന് തോന്നുന്നു ഇതുവരെ ഞാൻ ഹൈയസ്റ്റ് കണ്ടത്. സെൽമ ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ടൊന്ന് വായിച്ചേ എന്തൊക്കെയായിരുന്നു എന്ന്. ഹലോ സോറി, അയ്യോ ഞാൻ വേറെ എന്തോ പേര് വിളിച്ചു. സെൽമ ഓക്കെ. Am I audible? Yes, dear. Go on. First one, balloon, horn, giraffe, cap, okay. Ice cream, elephant, sunflower, cat, kangaroo, leaf, monkey, snowman, tortoise, zebra, boat, guitar, umbrella, owl, queen, ring ആയിരുന്നു, ring. Ring. പിന്നെ ജഗ്ഗ, അത്രേ ഉള്ളു. ഈ സൽവയ്ക്ക് കിട്ടാത്ത എന്തെങ്കിലും വേറെ ആർക്കെങ്കിലും കിട്ടിയിരുന്നോ? സൽവ മിസ് ഔട്ട് ആയ എന്തെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. സൽവ ഓർക്കാത്ത എന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഓർത്തത്? എന്താ ഐശ്വര്യക്കുട്ടി? സ്പ്രേ പോലെ ഒരു ഇതുണ്ടായിരുന്നില്ലേ? ആ ഒരു സ്പ്രേ പോലെ ഉണ്ടായിരുന്നു, ശരിയാണ്, കറക്റ്റ് ഉണ്ടായിരുന്നു. സൽവ എങ്ങനെയാണ് ഇത്ര ഓർത്ത് വെച്ചതെന്ന് പറഞ്ഞു, എന്തായിരുന്നു ടെക്നീക്ക്? അത് എനിക്ക് ഇങ്ങനത്തെ ഗെയിംസ് ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ ഇങ്ങനെ കൊറേ കോൺസെൻട്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെരി ഗുഡ് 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 ഓക്കെ. ധനഞ്ജയ്, ധനഞ്ജയ്, ആ ധനഞ്ജയ് എങ്ങനെയാണ് 19 കറക്റ്റ് ആയിട്ട് ഓർത്തത്? ടെൽ മീ യുവർ ടെക്നിക്ക്. അറ്റത്തേക്ക് പെട്ടെന്ന് കണ്ടപ്പോ ഒരു സ്ട്രൈക്ക് ആയി, പിന്നെ ഒരു കഥ പോലെ ചിലത് ഇങ്ങനെ ഒരു ഓർഡറിൽ ഇങ്ങനെ വായിച്ചു രണ്ടും പ്രാവശ്യം. അടിപൊളി. ഞാൻ എന്താണെന്നറിയാ ചോദിക്കുന്നത്, ടെക്നീക്ക് അറിയാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടോ? എല്ലാവരും പല പല രീതിയിൽ ഓർത്ത് വെക്കണേ. ഇപ്പൊ ധനഞ്ജയ്ക്ക് കഥയായിരുന്നു, വേറെ ചിലവർ എന്നോട് പറഞ്ഞത് അവര് ആൽഫബറ്റ്സ് ഓർത്ത് വെക്കുന്നു, അതായത് ഇപ്പൊ എയിൽ തുടങ്ങണ എത്രണ്ണുണ്ട്, ബിയിൽ എത്രണ്ണുണ്ട്, സി, അങ്ങനെ. ഓക്കെ, കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനും പണ്ട് കഥയിലാണ് ഓർത്ത് വെച്ചോണ്ടിരുന്നത്. കഥ ഇസ് നൈസ്. സി, വൈ ആം ഐ ആസ്കിങ് യു ദിസ് ക്വസ്റ്റ്യൻ? നമുക്ക് എല്ലാവരുടെയും ടെക്നീക്ക് അറിഞ്ഞാല് ഇപ്പൊ നമ്മളുടെ ടെക്നീക്കിൽ എന്തെങ്കിലും ഒരു ഇംപ്രൂവ്മെന്റ് വേണമെങ്കിൽ വി ക്യാൻ യുനോ, അല്ലെ, അതിനകത്ത് നിന്ന് ബെസ്റ്റ് എടുക്കാലോ. അതെന്തായാലും അടിപൊളി, എല്ലാവർക്കും കൺഗ്രാചുലേഷൻസ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ബ്രെയിൻ ടീസേഴ്സ് കളിക്കണം കേട്ടോ. കാരണം നമ്മുടെ ബ്രെയിന് ഇപ്പൊ നമ്മൾ എസ്പെഷ്യൽ സബ്ജക്റ്റും കൂടെ ചൂസ് ചെയ്ത അത് മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ. പിന്നെ ഈ ഫോണിൽ കാണുന്ന എല്ലാ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രെയിനകത്ത് ഈയിടയായിട്ടുള്ളൂ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അതിനെ ചലഞ്ച് ചെയ്യണം ഇങ്ങനെ കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും ഇതൊക്കെ ഓൺലൈൻ കിട്ടുന്ന കാര്യങ്ങളാണ്, എന്തെങ്കിലും ഒക്കെ ഗെയിംസ് ഒക്കെ കളിക്കണം. നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ നമ്മൾ ചലഞ്ച് ചെയ്തോണ്ടിരിക്കണം. എന്നാലേ അത് വ്യത്യസ്തമായിട്ട് തിങ്ക് ചെയ്യാൻ നമ്മുടെ ബ്രെയിനെ നമ്മൾ പരിശീലിപ്പിക്കണം. യു നീഡ് ടു ട്രെയിൻ യുവർ ബ്രെയിൻ ടു തിങ്ക് ഡിഫറെന്റ്ലി. ഓക്കെ, സോ ഷാൽ വി കണ്ടിന്യൂ ദെൻ? ഇനി കുറച്ചും കൂടെ ഉള്ളൂ. എനിക്കൊന്ന് ഇനി അതെല്ലാം കഥയാണെന്നാ തോന്നണേ. ഒരു കഥ സൊല്ലട്ടുമാ, കേൾക്കൂ എല്ലാരും. ഇതെല്ലാം ഐശ്വര്യാണോ റെസ്പോണ്ട് ചെയ്യണേ, ഗുഡ് ഗേൾ ആയിട്ട്? കേക്കാലോ അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് നമുക്ക് അല്ല കഥയ്ക്ക് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊക്കെ പേഴ്സണൽ ഡെവലപ്മെന്റ് ഗോൾസ് ആണ്. ഇത് ഞാൻ ഇത്രയും നേരം നമ്മളോട് നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ജീവിതത്തിൽ നമ്മൾ മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇസ് എംബ്രേസ് എംപതി. ഈ എംപതി എന്ന് പറയുന്നത് ബാക്കിയൊരാൾക്ക് ബാക്കിയുള്ളവരുടെ വിഷമം നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അത് ഈ എനിക്ക് നിങ്ങളുടെ ജനറേഷനോട് എസ്പെഷ്യലി പറയാനുള്ളത്, പലപ്പോഴും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റ് ചെയ്യുമ്പോഴും ആൾക്കാരെ ട്രോൾ ചെയ്യുമ്പോഴൊക്കെ അവരുടെ വിഷമം കൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നന്നാവും. എന്നാലേ നമ്മളൊരു ഓർഗനൈസേഷനിൽ പോയിട്ട് അതിന്റെ പാർട്ടാവുമ്പോൾ നമ്മുടെ സബോർഡിനേറ്റ്സിന്റെ വിഷമം നമുക്ക് ഉൾക്കൊണ്ട് അവർക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുക, ടു ഫെസിലിറ്റേറ്റ് ദർ വെൽബീയിങ്, നമുക്കത് ചെയ്യാൻ സാധിക്കുള്ളൂ. സോ ചുറ്റിനും അതിനകത്ത് ആദ്യം നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ട വികാരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പാരന്റ്സിന്റെയാണ്. ഹൗ വാട്ട് ദേ ആർ ഗോയിങ് ത്രൂ, യു നോ, ഇഫ് യു ക്യാൻ തിങ്ക് ഫ്രം ദർ പോയിന്റ് ഓഫ് വ്യൂ, ഇറ്റ് വിൽ ബി ഗ്രേറ്റ്. ദ സെക്കൻഡ് തിങ് ഇസ് യു നീഡ് ടു ലിസൺ ആക്റ്റീവ്ലി. നമ്മൾ പലപ്പോഴും ഒരാൾ പറയുന്ന ഒരു കാര്യം കേൾക്കുന്നത് അതിനൊരു മറുപടി പറയാൻ വേണ്ടിയിട്ടാണ്, ഒരു ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ആ ആളെ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല. വി ഡോണ്ട് ടേക്ക് ദി എഫേർട്ട് ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് സംബഡി ഈസ് സേയിങ്, വി ജസ്റ്റ് വോണ്ട് ടു ഗിവ് എൻ ആൻസർ. അപ്പൊ അതല്ലാണ്ട് ഒരു കാര്യം മനസ്സിലാക്കാൻ നമ്മൾ ആൾക്കാര് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ കോൺഫിഡൻസ് എക്സ്ക്യൂഡ് ചെയ്യുക. നമ്മളുടെ ഉള്ളിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് വെളിയിലേക്ക് കാണുള്ളൂ. അതേപോലെ തന്നെ പലർക്കും ഓ എനിക്ക് എന്റെ ഈ ഒരു ആസ്പെക്ട് ഇഷ്ടമല്ല, അതൊക്കെ നല്ലതാണ്. നമ്മൾ തന്നെ നമ്മളെ സെൽഫ് ക്രിട്ടിക്ക് ചെയ്യുന്ന ഇഷ്ടമാണ്. പക്ഷെ യു ഷുഡ് ലൈക്ക് യുവർ സെൽഫ്, സോ ഗെറ്റ് അലോങ് വിത്ത് യുവർ സെൽഫ്. നമുക്ക് നമ്മൾ തന്നെ കംഫർട്ടബിൾ ആണ്, യു ലൈക്ക് വാട്ട് യു ആർ, ദെൻ യു വിൽ ബി വെരി കംഫർട്ടബിൾ വിത്ത് അതേഴ്സ് ഓൾസോ. സ്റ്റോപ്പ് പ്രൊക്രാസ്റ്റിനേറ്റിംഗ്. ഈ പ്രൊക്രാസ്റ്റിനേറ്റിംഗ് എന്ന് പറഞ്ഞാൽ മാറ്റി വയ്ക്കുന്ന ഈ സ്വഭാവം, പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നത് ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ് ഓഫ് പ്ലേ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതായത് റെസ്റ്റ് അല്ലെങ്കിൽ പ്ലേ, നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളോട് ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറയാം, നമ്മൾ ഇപ്പൊ പറ്റില്ല പറയും അല്ലെ, അല്ലെങ്കിൽ ഒന്ന് പഠിക്കാൻ പറഞ്ഞ. കാരണം ഇത് ഒരു പ്രത്യേകിച്ച് നമ്മുടെ ബുദ്ധിയുടെയോ നമ്മളുടെ ഒരു കഴിവിന്റെയോ നമ്മളുടെ ഒരു പരിശ്രമത്തിന്റെയോ ഒന്നും ആവശ്യമില്ലാത്ത കാര്യമാണ്. അപ്പൊ അതിനകത്ത് നിന്ന് നമ്മുടെ കുറച്ച് പരിശ്രമം വേണ്ട കാര്യത്തിലേക്ക് മാറാൻ പറയുമ്പോൾ നമ്മൾ അത് ചെയ്യാൻ നമുക്കൊരു വിമുഖത വരും. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു എഫേർട്ട് കൂടുതൽ എടുക്കണം എന്ന് വരുന്ന കാര്യങ്ങളെയാണ് പലപ്പോഴും നമ്മൾ മാറ്റി വെക്കുന്നത്. ഈ മാറ്റി വെക്കുന്ന സ്വഭാവം തന്നെ മാറ്റി വെച്ചാൽ എനിക്ക് തോന്നുന്നു അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വ്യത്യാസം കൊണ്ടുവരും. എന്നൊരു പ്രൂവൺ ഫാക്ട് ആണ്. അതേപോലെ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യുക. എസ്പെഷ്യലി ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് നിങ്ങളുടെ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുടെ കളരെ കാണുമ്പോൾ തോന്നിയിട്ടുള്ളതേ, ഒരു പ്രൊഫഷണൽ ബോഡി ലാംഗ്വേജ് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മൾ ഇരിക്കുന്നതാണെങ്കിലും നമ്മൾ ഒരു കോറിഡോറിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ കാല് മതിലിന്റെ പൊക്കത്തേക്ക് ഇങ്ങനെ എടുത്ത് പൊക്കി വെച്ച് നിൽക്കുന്നതൊക്കെ പ്രൊഫഷണലിസം വിളിച്ചോതുന്ന ബോഡി ലാംഗ്വേജ് അല്ല. അപ്പൊ അതൊക്കെ നമ്മൾ, ഞാൻ പറയുന്നത് ഇതൊക്കെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓൾസോ മേക്ക് ഫിയർ യുവർ ഫ്രണ്ട്. അതായത് നമുക്ക് എന്തിനെയാണോ പേടിയുള്ളത് അയാളെ നമ്മുടെ ഫ്രണ്ട് ആക്കുക. ഓക്കെ, അത് തന്നെ ആദ്യം ചെയ്യുക. ആ പേടിനെ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക. ഓക്കെ, ദാറ്റ് ഇസ് വെരി ഇമ്പോർട്ടന്റ്. അതേപോലെ നിങ്ങൾക്ക് ഒരു ജേർണൽ കയ്യിൽ വെക്കുക. അതായത് ചെറിയൊരു ബുക്കോ അല്ലെങ്കിൽ ഇപ്പൊ ഫോണിൽ തന്നെയാണ് എഴുതാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ. ഇതിനകത്ത് നമ്മുടെ ഗോൾസ്, പ്ലാൻസ്, പ്രയോറിറ്റീസ്, സെൽഫ് റിഫ്ലക്ഷൻ ഇതെല്ലാം നമ്മൾ എഴുതി വെക്കണം. ഫീഡ്ബാക്ക്. ഞാനൊരു ഇൻസിഡന്റ് നറേറ്റ് ചെയ്യാം. സോ ദിസ് ഹാപ്പൻഡ് പണ്ട് ബെത്ലഹേം സ്റ്റീൽ കമ്പനി എന്ന് പറഞ്ഞിട്ട് ഒരു വളരെ വലിയൊരു സ്റ്റീൽ മാനുഫാക്ചറർ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ദൈവം മേക്കിംഗ് എ ലോട്ട് ഓഫ് പ്രോഫിറ്റ്. അന്നത്തെ കാലത്ത് ദൈവത്തെ റിച്ചസ്റ്റ് സ്റ്റീൽ മാനുഫാക്ചറിങ് ഫേം, ഏറ്റവും ഹൈ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ടായിരുന്ന ഒരു ഫേം ആണ് അവിടെ.
പക്ഷെ അതിന്റെ സിഇഒക്ക് ഇനിയും ചെയ്യണം, ഇനിയും പ്രൊഡക്ടിവിറ്റി ഇംപ്രൂവ് ചെയ്യണം എന്നൊരു ആഗ്രഹം. ആൻഡ് ഹി ബ്രോട്ട് ഇൻ എ കൺസൾട്ടന്റ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഐ നീഡ് 15 മിനിറ്റ്സ് ഓഫ് ടൈം വിത്ത് ഓൾ യുവർ മാനേജേഴ്സ് എന്ന് പറഞ്ഞിട്ട് 15 മിനിറ്റ്സ് ടൈം എല്ലാ മാനേജേഴ്സിന്റെ അടുത്ത് സ്പെൻഡ് ചെയ്തു. അപ്പൊ ഈ സിഇഒ ചോദിച്ചു, ഓക്കെ സോ നൗ എന്താണ് നിങ്ങളുടെ ചാർജ്, ഞാൻ നിങ്ങളെ എങ്ങനെയാണ് റിവാർഡ് ചെയ്യേണ്ടത്? അപ്പൊ ഈ കൺസൾട്ടന്റ് പറഞ്ഞു, എനിക്ക് ഇപ്പം നിങ്ങളുടെ റിവാർഡ് വേണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ലെറ്റ് ദം ട്രൈ ഇൻ റിയാലിറ്റി, എന്നിട്ട് നിങ്ങൾ ഉചിതമായിട്ടുള്ള റിവാർഡ് തന്നാൽ മതി. ഒരു 6 ആഴ്ച കഴിഞ്ഞപ്പോ ഇവരുടെ പ്രൊഡക്ടിവിറ്റി 6 times മോർ ആയെന്നാണ് പറയുന്നത്. 6% അല്ല, 6 times മോർ, 6 തവണ, 6 മടങ്ങ് കൂടി എന്നാണ് പറയുന്നത്. അപ്പൊ ദിസ് സിഇഒ വാസ് വെരി വെരി ഹാപ്പി അബൌട്ട് ഇറ്റ്. ഈ മെൻസ് കൺസൾട്ടന്റ് ഇനി ആദ്യം നിങ്ങൾ എന്താണ് എന്റെ മാനേജേഴ്സിനോട് പറഞ്ഞത്? അപ്പൊ ഈ കൺസൾട്ടന്റ് പറഞ്ഞത് വളരെ ചെറിയൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഈ മാനേജേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾ ഒരു പിറ്റേ ദിവസം ഓഫീസിൽ പോവാൻ ഇരിക്കുമ്പോ അതിന്റെ തലേ ദിവസം രാത്രി പിറ്റേ ദിവസം ചെയ്യേണ്ട 6 കാര്യങ്ങൾ, ജസ്റ്റ് 6 കാര്യങ്ങൾ ലിസ്റ്റ് ഡൗൺ ചെയ്യുക. എന്നിട്ട് ഓഫീസിൽ പോയിട്ട് ഈ 6 കാര്യങ്ങൾ ചെയ്ത് തീർച്ചിട്ട് മാത്രമേ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് മൂവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഈ 6 കാര്യങ്ങൾ എന്ന് പറയുന്നത് ആ ദിവസത്തിൽ നമ്മൾ ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രയോറിറ്റി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഓക്കെ, അപ്പൊ ഈ 6 കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള സമയം വേറെ എന്തിലേക്കും എനിക്ക് വിനിയോഗിക്കാം. ഇത് തന്നെ ഞാൻ നിങ്ങളോടും പറയാണ്, എല്ലാ ദിവസവും കിടക്കണേക്ക് മുമ്പേ ഒന്നിലെ എഴുതി വെക്കുക, അല്ലെങ്കിൽ മനസ്സിലൊരു ഒരു ടിക് ബോക്സ് പോലെ ഉണ്ടാക്കുക. ഐഡിയലി റൈറ്റ് ഇറ്റ് ഡൗൺ ആൻഡ് കീപ് എ ടാർഗറ്റ്. നെക്സ്റ്റ് ഡേ എനിക്ക് ഈ 6 കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഈ 6 കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ടൈം നിങ്ങളുടെ ഫ്രീ ടൈം ആണ്. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഗോൾ ഉണ്ടാക്കി, ഇങ്ങനെ ഒരു പ്രയോറിറ്റൈസ് ചെയ്തൊരു പ്ലാൻ ഉണ്ടാക്കിയാൽ തന്നെയും രണ്ടെണ്ണം ടിക്ക് ചെയ്യും, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. നമ്മുടെ ടൈമാണ് അവിടെ വേസ്റ്റ് ആയി പോകുന്നത്. ആ ടൈം ആന പിടിച്ചാലും തിരിച്ചു കിട്ടൂല. ഈ ടൈമിന് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്, അതൊരു ഫൈനൈറ്റ് സോഴ്സ് ആണ്, അത് കയ്യിൽ നിന്ന് പോയാൽ പോയി. ഓക്കെ, സോ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത് ഈ ഇങ്ങനെ ഒരു ബുക്കിൽ നമുക്ക് നമ്മളോട് തോന്നുന്ന ഇപ്പൊ ഈ ഒരു കാര്യം എനിക്ക് ഇംപ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് എനിക്ക് എന്നോട് ഒരാളൊരു പറഞ്ഞ ഫീഡ്ബാക്ക് ആണ്, അത് ഞാൻ മനസ്സിൽ വെക്കണം. ഞാൻ എപ്പോഴോ എനിക്ക് ഒരു റീസെന്റ് ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഏതോ ഒരു പോസ്റ്റോ എന്തോ ഇട്ടപ്പോ അതിനകത്ത് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഒരാൾ എനിക്കത് പോയിന്റ് ഔട്ട് ചെയ്ത് എനിക്ക് തിരിച്ചയച്ചു തന്നു. അപ്പൊ എനിക്ക് എന്റെ മനസ്സിൽ, ഞാൻ ഇനി എപ്പോ ഒരു പോസ്റ്റ് ഇടുമ്പോഴും എന്റെ മനസ്സിലുണ്ട് ദറ്റ് ഒരു അല്ലെങ്കിൽ എന്റെ സ്റ്റാഫ് ഡ്രാഫ്റ്റ് ചെയ്ത് തന്നാൽ ഞാൻ ഒന്നും കൂടെ വായിക്കും അത്. ബിക്കോസ് നൗ ഐ നോ ദാറ്റ് ദേർ ഇസ് എ പ്രോബ്ലം വിത്ത് ഇറ്റ്. ഓക്കെ, അത് എന്റെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് ഒരാൾ പറഞ്ഞൊരു ഫീഡ്ബാക്കിൽ നിന്ന് ഞാൻ പഠിച്ച് ഇനി ഒരിക്കലും ഞാൻ വരുത്തി കൂടാത്ത ഒരു ഒരു മിസ്റ്റേക്ക് ഞാൻ റിയലൈസ് ചെയ്യാണ് ചെയ്തത്. അതുകൊണ്ട് ഫീഡ്ബാക്ക് ഇസ് ഓൾസോ വെരി ഇമ്പോർട്ടന്റ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ജേർണൽ വെച്ചല്ലെങ്കിൽ ഹെൽപ്പ് യു ടു പ്ലാൻ യുവർ ഡേ ഔട്ട് ഇൻ എ മച്ച് ബെറ്റർ ഫാഷൻ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ എനിക്ക് നിങ്ങളെ നിങ്ങളോട് ഗോൾ സെറ്റിംഗിനെ കുറിച്ച് പറയാനുള്ളത്. ബിഫോർ ഐ മൂവ് ഓൺ ടു ദ ഫ്യൂ സ്റ്റോറീസ് ദാറ്റ് ഐ ഹാവ് ഫോർ യു, ക്വിക്ലി നമുക്ക് ഒരു 3-4 ബ്രെയിൻ ടീച്ചേഴ്സും കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ കാണിക്കട്ടെ, ക്വസ്റ്റ്യൻ കാണിക്കട്ടെ. റെഡിയാണോ? ആരെങ്കിലും ഐശ്വര്യ ആണ് പറ, ഐശ്വര്യ റെഡിയാണെന്ന്. ഓക്കെ, ഇതല്ല, ഇതാണ് ക്വസ്റ്റ്യൻ. സോ യു ആർ അറ്റ് ദ ബാങ്ക് ഓഫ് എ റിവർ. അപ്പൊ നിങ്ങളൊരു റിവറിന്റെ ബാങ്കിൽ നിൽക്കുകയാണ്. ആൻഡ് നിങ്ങളുടെ കയ്യിൽ ഒരു 3 ലിറ്റർ ബക്കറ്റും ഉണ്ട്, ഒരു 5 ലിറ്റർ ബക്കറ്റും ഉണ്ട്. നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾ എക്സാക്ട്ലി 4 ലിറ്റേഴ്സ്, അതായത് 4 ലിറ്റർ ബക്കറ്റ് വെള്ളം ശേഖരിക്കണം നിങ്ങൾ. ഓക്കെ, നിങ്ങളുടെ കയ്യിലുള്ള ബക്കറ്റ് ഉപയോഗിച്ച്, അതായത് 3 ലിറ്റർ ബക്കറ്റും 5 ലിറ്റർ ബക്കറ്റും ഉപയോഗിച്ച് 4 ലിറ്റർ വെള്ളം നിങ്ങൾ ശേഖരിക്കണം. നിങ്ങൾ ഇത് എങ്ങനെ ചെയ്യും? പറഞ്ഞോളൂ. 3 ലിറ്ററിന്റെ ബക്കറ്റ് നിറച്ചിട്ട് സോറി 5 ലിറ്ററിന്റെ ബക്കറ്റ് നിറച്ചിട്ട് 3 ലിറ്ററിലേക്ക് ഒഴിക്കും, അപ്പോ 2 ലിറ്റർ കിട്ടും. 2 ലിറ്റർ 5 ലിറ്ററിൽ ബാക്കി ഉണ്ടാവും. അത് തന്നെ അത് വേറെ ഏതെങ്കിലും ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് സെയിം റിപ്പീറ്റ് ചെയ്യുമ്പോ വീണ്ടും 2 ലിറ്റർ. മാഡം മാഡം, വേറെ ബക്കറ്റ് ഇല്ലല്ലോ, അതല്ലേ നമ്മുടെ പ്രശ്നം. ഈ 2 ബക്കറ്റേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തെങ്കിലും ചെയ്യാൻ പറ്റും? 5 ലിറ്ററിലേക്ക്. അയ്യോ, ആലോചിക്കേ, കുഴപ്പമില്ലെന്നേ. ഓക്കെ, ഐശ്വര്യ ആലോചിക്കട്ടെ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ മാം? എന്തോ 5 ലിറ്റർ ബക്കറ്റ് നിറയ്ക്കാതെ
ഫുള്ളായിട്ട് നിറയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഈ 3 ലിറ്ററിന്റെ ബക്കറ്റിലേക്ക് നിറച്ചിട്ട് ജഗ്ഗിലേക്ക് ഒഴിക്കുക. ഏത് ജഗ്ഗ്? എവിടെ ജഗ്ഗ്? 2 ബക്കറ്റേ ഉള്ളൂ ആൾക്കൂടെ. അത് പറഞ്ഞ 3 ലിറ്ററിന്റെ ഒരു 5 ലിറ്ററിന്റെ 3 ലിറ്ററിലേക്ക് ഒഴിക്കുക. 5 ലിറ്ററിൽ നിന്ന് അപ്പൊ 5 ലിറ്റർ ബക്കറ്റില് ബാക്കി 2 ലിറ്റർ ഉണ്ട്. 2 ലിറ്റർ ഉണ്ടാവും. ആ 2 ലിറ്റർ 3 ലിറ്ററിലേക്ക് മാറ്റാം. അപ്പൊ 3 ലിറ്ററിൽ ഇപ്പൊ മൊത്തം വെള്ളം ഉണ്ടല്ലോ, അത് എന്ത് ചെയ്യണം? അല്ല, അത് 5 ലിറ്ററിലെ കളഞ്ഞാ മതിയോ? അത് കളയട്ടെ. കളഞ്ഞാ മതി. ആ 3 ലിറ്റർ കളയാ. കളഞ്ഞു. അപ്പൊ 5 ലിറ്ററിലെ 2 ഉണ്ട്. 2 ഉണ്ട്. ആ 2 ഇത് 3 ലിറ്ററിലേക്ക് ഒഴിക്കാം. ഓക്കെ, സമ്മതിച്ചു. എന്നിട്ട് അപ്പൊ വില്ല് 5 ലിറ്ററിന് എംപ്റ്റി ആണല്ലോ. അതെ. അപ്പൊ പിന്നെ ഏറ്റവും ചെറുത് ആ 3 ലിറ്ററിന്റെ ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി വെള്ളം നിറയണ വരെ ബാക്കി ഒഴിക്ക. അയ്യോ, എവിടേക്കോ ശരിയായിരുന്നു കുഞ്ഞി, പക്ഷെ മൊത്തമായിട്ട് ശരിയല്ല. ഇവരൊക്കെ ട്രാക്ക് കറക്റ്റ് ആണ്, പക്ഷെ എവിടേക്കോ പോയിട്ടുണ്ട്. ആർക്കെങ്കിലും ഉണ്ടോ അതിന് ഉത്തരം? ബോയ്സ് ആരും എന്താണ് വാവ് തുറക്കാത്തത്? ഇത് സില്ലി ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ടാണോ? ഞാൻ ആൻസർ കാണിക്കട്ടെ എങ്കിൽ. എന്റെ ഭഗവാന്, എന്റെ ഭഗവാൻ പറഞ്ഞോ. ഈ 5 ലിറ്റർ വെള്ളമില്ലേ, 5 ലിറ്റർ ബക്കറ്റിലേക്ക് 3 ലിറ്റർ വെള്ളം ഒഴിച്ചു. 3 ലിറ്റർ ബക്കറ്റ് ഉപയോഗിച്ച് 5 ലിറ്റർ ബക്കറ്റിലേക്ക് 3 ലിറ്റർ വെള്ളം ഒഴിച്ചു. അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ 2 ലിറ്റർ ബാക്കി 2 ലിറ്റർ ഉണ്ടല്ലോ 5 ലിറ്ററിലേക്ക് ആക്കാൻ, ഈ 3 ലിറ്റർ വെച്ച് ഒഴിച്ചു. പിന്നെ ആ ചെറിയ ബക്കറ്റിൽ നിന്ന് എടുത്തു. അപ്പൊ 1 ലിറ്റർ റിമൈനിങ് ആയിരിക്കും 3 ലിറ്റേഴ്സില്. കറക്റ്റ്. അത് കഴിഞ്ഞിട്ട് ആ 5 ലിറ്റർ വെള്ളം ഫുള്ളും കളയാം. അത് കഴിഞ്ഞു. കറക്റ്റ്, യുവർ കറക്റ്റ്. ഓക്കേ, മുമ്പോട്ട് വെക്കോ. 5 ലിറ്റർ വെള്ളം മുഴുവൻ കളഞ്ഞു. അപ്പൊ 3 ലിറ്റർ ബക്കറ്റിൽ 1 ലിറ്റർ ബക്കറ്റ് 1 ലിറ്റർ വെള്ളം ഉണ്ട്. ഉണ്ട്. പിന്നെ ആ 5 ലിറ്ററിലേക്ക് 1 ലിറ്റർ ഒഴിക്കാം. വെരി ഗുഡ്. പിന്നെ 3 ലിറ്റർ ഒന്നുകൂടെ എടുക്കാം, 5 ലിറ്ററിലേക്ക് ഒഴിക്കാം. മിടുക്കി ആരാണിത്? ഐശ്വര്യാണോ? അല്ല, അപർണയാണ് മാം. അപർണ കുട്ടി, വെരി ഗുഡ്. ആൻസർ ഉണ്ട്. ഫിൽ 3 ലിറ്റർ ബക്കറ്റ് ഫുൾ. ട്രാൻസ്ഫർ ദിസ് വാട്ടർ ടു ദ 5 ലിറ്റർ ബക്കറ്റ്. നൗ ഇറ്റ് ഈസ് 3 ലിറ്റേഴ്സ്. ഫിൽ ദ 3 ലിറ്റർ ബക്കറ്റ് ഫുൾ അഗൈൻ. ട്രാൻസ്ഫർ ടു 5 ലിറ്റർ ബക്കറ്റ് ടിൽ ഇറ്റ് ഫിൽസ് കംപ്ലീറ്റ്ലി. നൗ ദ 3 ലിറ്റർ ബക്കറ്റ് ഹാസ് 1 ലിറ്റർ. ത്രോ എവേ ദ 5 ലിറ്റേഴ്സ് ഓഫ് വാട്ടർ. ട്രാൻസ്ഫർ ദ 1 ലിറ്റർ വാട്ടർ ഫ്രം ദ 3 ലിറ്റർ ടു ദ 5 ലിറ്റർ. ഫിൽ ദ 3 ലിറ്റർ ബക്കറ്റ് ഫുൾ. ട്രാൻസ്ഫർ ടു ദ 5 ലിറ്റർ ബക്കറ്റ് ടു ഗെറ്റ് 4 ലിറ്റർ ഇൻ ദ ബക്കറ്റ്. വെരി ഗുഡ് അപർണ, സൂപ്പർ. അടുത്ത ക്വസ്റ്റ്യൻ ആർക്ക് വേണമെങ്കിലും അറ്റംപ്റ്റ് ചെയ്യാം. ഈ നമ്പറിന് ഒരു യുണീക്നെസ് ഉണ്ട്. ഓക്കെ, ഈ നമ്പർ ഭയങ്കര യുണീക് ആണ്. എന്തുകൊണ്ടാണ്? വേഗം വേഗം. ആർക്കെങ്കിലും അറിയോ? ആ നമ്പറിൽ 1 to 9 ഫുൾ നമ്പേഴ്സും ഉണ്ട്. അത് ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു. ഈ നമ്പറിന്റെ ഓർഡർ ആൽഫാബെറ്റിക്കൽ ഓർഡർ ആണോ? ആ കറക്റ്റ് ആണല്ലോ. ആരാ പറഞ്ഞേ? അപർണയാണ് മാം. അപർണ തന്നെയാണോ പറഞ്ഞേ? വെരി ഗുഡ്. ആൽഫാബെറ്റിക്കൽ ഓർഡറിലാണ് ഈ നമ്പേഴ്സ് ഇരിക്കുന്നത് അല്ലേ. ഇ എഫ് എഫ് എൻ ഒ എസ് എച്ച് ടി ടി സി അല്ലേ. കറക്റ്റ്, വെരി ഗുഡ്. അടുത്തത് ഇതൊരു കടങ്കഥ ടൈപ്സ്. ഓക്കെ, ഫസ്റ്റ് ഐ ത്രൂ എവേ ദി ഔട്ട്സൈഡ് ആൻഡ് കുക്ക് ദി ഇൻസൈഡ്. ദെൻ ഐ ഏറ്റ് ദി ഔട്ട്സൈഡ് ആൻഡ് ത്രൂ എവേ ദി ഇൻസൈഡ്. വാട്ട് ഡിഡ് ഐ ഈറ്റ്?
ആദ്യം ഞാൻ വെളിഭാഗം കളഞ്ഞിട്ട് ഉള്ള് കുക്ക് ചെയ്തു. എന്നിട്ട് അതാരാണ്? സൽവ. സൽവ, വെരി ഗുഡ്. കോണാണ് സൽവ, കറക്റ്റ് ആൻസർ. കോൺ, ചോളം, അതാണ് ആൻസർ. എക്സലന്റ്. ഓക്കെ, ഇനി ഈ നാലെണ്ണത്തിൽ ഏതാണ് ഓഡ് മാൻ ഔട്ട്? എനിബഡി തെറ്റാണെങ്കിലും പറയൂ, അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. ഡി അല്ല മോളു, ഡി അല്ല. വീട്ടിലുള്ള എല്ലാരും കൂടെ എന്നുണ്ട് അറ്റംപ്റ്റ് ചെയ്യുന്ന. പറ പറ. അല്ലടാ, ബി അല്ല. അപ്പൊ സി ആണോ? അയ്യോ, എനിക്ക് പിന്നെ എയും കൂടെ പറഞ്ഞൂടെ. അല്ല, എന്തുകൊണ്ടാണ് സി പറഞ്ഞത് കേക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ആൻസേഴ്സ് ഒക്കെ പറഞ്ഞത്? എന്തുകൊണ്ടാണ്? അത് ലെഫ്റ്റ് ഹാൻഡ് ആണ്, ബാക്കിയെല്ലാം റൈറ്റ് ഹാൻഡ് ആണ്. എക്സലന്റ് ആണല്ലോ. ഇതാരാണ്? ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി ഏത് ഡിപ്പാർട്ട്മെന്റ്? കൊമേഴ്സ്. കറക്റ്റ് ആൻസർ ആണ് ശ്രീലക്ഷ്മി. മുമ്പേ പറഞ്ഞ ആള് എവിടെ പോയെന്നോ അദ്ദേഹവും പറഞ്ഞത് ശരിയാണ്, സി ആണ്. ബിക്കോസ് ഇറ്റ്സ് ലെഫ്റ്റ് ഹാൻഡ്. ഓക്കെ, ബാക്കി എല്ലാം റൈറ്റ് ഹാൻഡ് ആണ്. എക്സലന്റ്, വെരി ഗുഡ്. ഏ, അപ്പർണ ഏത് ഡിപ്പാർട്ട്മെന്റിലേടോ? മാം കെമിസ്ട്രി. കെമിസ്ട്രി. ഓക്കെ, സൽവയോ? കൊമേഴ്സ്. കൊമേഴ്സ്. ധനഞ്ജയോ? ഫിസിക്സ്. ഫിസിക്സ്. ഓക്കെ, ശരി. അപ്പൊ ഇത്രയേ ഉള്ളു. ഇനി ഓക്കെ, ഇനി ഞാനേ വളരെ ക്വിക്ലി ഇപ്പോഴാണ് മറ്റേ കഥ സൊല്ലിട്ട് ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ഒരു നാലഞ്ച് കഥയുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു കഥകളാണ്. പക്ഷെ ബിഫോർ ഐ ടോക്ക് ടു യു അബൌട്ട് ഇറ്റ്, ഈ പറയാൻ പോകുന്നതൊക്കെ നിങ്ങളുടെ പി ജി സ്റ്റുഡൻസിനും ഇനി ഭാവിയിൽ ഒരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുന്ന ഒരാൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് കഥകളുടെ രൂപേണ പറയണു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പ് ഐ വോണ്ട് ടു ജസ്റ്റ് യുനോ, ഒന്നും കൂടെ ഐ വോണ്ട് ടു ടെൽ യു വാട്ട് ഐ വാസ് ടെല്ലിങ് യു ടിൽ നൗ. നമ്മള് എങ്ങടാണ് എത്തണ്ടേ എന്ന് അറിയണമെങ്കിൽ, കൃത്യമായ ബോധ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്താണെന്ന് ആദ്യം അറിയണം. യു നീഡ് ടു നോ യുവർ കേപ്പബിലിറ്റീസ്, യുവർ ക്യാരക്ടർ, യുവർ വാട്ട് മോട്ടിവേറ്റ്സ് യു ആൻഡ് യുവർ പ്രിഡോമിനന്റ് ഫീലിംഗ്സ്. നിങ്ങളെ യുണീക്ക് ആക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ബോധ്യം വേണം. അങ്ങനെ ആ ബോധ്യത്തിൽ നിന്ന് നിങ്ങൾ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ലക്ഷ്യം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നു. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ എല്ലാ ദിവസവും ഓക്കെ നമ്മൾ ഒരു പ്രോസസ് അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമ്മൾ വി ആർ പുട്ടിങ് ഇൻ പ്ലേസ്. എവ്രി ഡേ യു വാക്ക് യു ഓർ ടുവേർഡ്സ് യുവർ ഗോൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഔട്ട്കം ഗോൾസ് ഉണ്ടാക്കുന്നു, പ്രോസസ് പെർഫോമൻസ് ഗോൾസ് ഉണ്ടാക്കുന്നു, പ്രോസസ് ഗോൾസ് ഉണ്ടാക്കുന്നു. പിന്നെ വാരി വലിച്ച് കുറെ വലിയ ഗോൾസ് ഉണ്ടാക്കരുത്. ദർ ഷുഡ് ബി ഫോക്കസ്. മാക്സിമം 5 മെയിൻ ഗോൾസ് അറ്റ് എ ടൈമേ നമുക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. ഈ പ്രോസസ് ഗോൾസ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ഒരു കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പ്ലാൻ ചെയ്ത് പ്രയോറിറ്റൈസ് ചെയ്യാന്ന് പറഞ്ഞ ഒരു കഥ പറഞ്ഞത് ഓർമ്മയുണ്ടാവും. ഒരു ആറ് കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു ആറ് കാര്യങ്ങൾ. ഈ ആറ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കാര്യമാണ്. സോ അത് നിങ്ങൾ മനസ്സിൽ വെക്കാം. ഓക്കെ, അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ കഥയാണ്. ഇത് ഒത്തിരി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. ദിസ് ഹാപ്പൻഡ് ആക്ച്വലി ഇൻ എ റെസ്റ്റോറൻറ്റ്. ഒരു വളരെ തിരക്കേറിയ ഒരു റെസ്റ്റോറൻറ്റില് എല്ലാ ടേബിളും ഫുള്ളായിരുന്നു. അപ്പൊ അവിടെ ഒരു സ്ത്രീയുടെ മേളിലേക്ക് ഒരു പാറ്റ വന്നിരുന്നു. കോക്രോച്ച് കീമാൻ സാറ്റ് ഓൺ ദ ലേഡീസ് ഷോൾഡർ. ഇവർക്ക് കോക്രോച്ച് എന്ന് പറഞ്ഞാൽ ഒരു പെരിനിയൽ ഫിയർ ഉള്ള സ്ത്രീയാണ്. അവർക്ക് ഭയങ്കര പേടിയാണ്. ഇവര് ഒച്ചപ്പാട് ബഹളോ കരച്ചിലും എണീറ്റ് ഓടുക, അങ്ങോട്ട് ഓടുക, അങ്ങോട്ട് ഓടുക. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഈ കോക്രോച്ച് പറന്ന് വേറൊരു സ്ത്രീയുടെ തലയിൽ പോയിരുന്നു. അവരും കോക്രോച്ചിന് ഭയങ്കര പേടിയാണ്. അവർ ഓടിപ്പോയി ഒരു വെള്ളം സെർവ് ചെയ്യാൻ നടന്നൊരു വെയിറ്ററിനെ തട്ടി, ആ വെള്ളമൊക്കെ അവിടെ ആയി, ബാക്കിയുള്ള ടേബിളിലെ ആൾക്കാർ ഡിസ്റ്റർബ്ഡ് ആയി. അവിടെ കൂടെ ഒരു വെയിറ്റർ നടന്നു പോകും. അയാൾ ഈ കമോഷൻ മൊത്തം കണ്ട് അയാൾ ചെന്നിട്ട് ഈ കോക്രോച്ചിനെ ഈ തലയുടെ സ്ത്രീയുടെ തലയുടെ മേളിലിരുന്ന കോക്രോച്ചിനെ എടുത്ത് ഡോറിന്റെ വെളിയിൽ കൊണ്ട് കളഞ്ഞു. സോ
ഇപ്പൊ ഞാൻ പറഞ്ഞത് ഈ കഥയുടെ റെസൻസ് എന്ന് പറയുന്നത് നമ്മൾ പലരും ഒരു സാഹചര്യത്തിൽ പെരുമാറുന്ന രീതിയെ കുറിച്ചാണ്. രണ്ട് രീതിയിൽ പെരുമാറാം. ഒന്ന് നമുക്ക് റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യാം. ഈ റിയാക്ഷൻ എന്ന് പറയുന്നതിന് അത്രയും ഇമോഷൻ ഉണ്ട്. പലപ്പോഴും നമുക്ക് ഇപ്പൊ അമ്മ നമ്മള് വീട്ടിലേക്ക് തിരിച്ച് എവിടെ നിങ്ങൾ പോയിട്ട് തിരിച്ചു വരും, അമ്മ പറയണം മോനെ അല്ലെങ്കിൽ മോളെ ഒരു ബക്കറ്റ് മിൽക്ക് പാല് വാങ്ങിയിട്ട് വരും. പറയും ഓ എനിക്കൊന്നും ഇപ്പൊ പോകാൻ പറ്റില്ല, ഞാനിപ്പോ പോയിട്ട് വന്നല്ലേ ഉള്ളൂ, എനിക്ക് ദാറ്റ് ഈസ് റിയാക്ഷൻ. ഓക്കെ, അമ്മ ഒരു അഞ്ചു മിനിറ്റേക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഒരു പത്ത് മിനിറ്റ് കിടന്നിട്ട് പോവാം. ദാറ്റ് ഈസ് റെസ്പോൺസ്. ഓക്കെ, ഈ റെസ്പോൺസ് എന്ന് പറയുന്നതിൽ ഒരു സൊല്യൂഷൻ ഉണ്ട്. റിയാക്ഷൻ എന്ന് പറയുന്നതിനകത്ത് നമ്മുടെ ഇമോഷൻ ആണ് അവിടെ പ്രിഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങളൊരു പ്രൊഫഷണൽ ആവാൻ പോകുന്ന കുട്ടികളാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഒരു പ്രൊഫഷണൽ ലൈഫിൽ റിയാക്ഷന് സ്കോപ്പ് ഇല്ല. ഓക്കെ, യു ഷുഡ് ഓൾവേസ് റെസ്പോണ്ട് ടു സിറ്റുവേഷൻ. റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ ലോജിക്കൽ ആയിട്ട് അവിടെ എന്താണോ ഒരു സൊല്യൂഷൻ വേണ്ടത് ആ സൊല്യൂഷനിലേക്ക് എത്താനുള്ള ഒരു റെസ്പോൺസ് ആണ് നമ്മളിൽ നിന്ന് ആൾക്കാർ ആഗ്രഹിക്കുന്നത് ആസ് എ പ്രൊഫഷണൽ. നോ, ഇതെന്തുകൊണ്ടാണ് ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടീഷൻഡ് ആയിരിക്കുന്നത് റിയാക്ട് ചെയ്യാൻ. എല്ലാത്തിനും റിയാക്ഷൻ ആണ്. നമ്മള് കണ്ടീഷൻ മ്യൂട്ടായി പോയി. എന്നെ വേറെ ആരും മ്യൂട്ട് ചെയ്തതാ, ഞാനല്ല. ഇപ്പൊ കേക്കാവോ? യെസ് മാം, ഓഡിബിൾ ആണ്. എവിടെ നിന്നിട്ട് കേക്കണം? അപ്പൊ കൊറേയൊന്നും മിസ്സായില്ലല്ലോ. രണ്ട് സെന്റൻസ് കുറച്ച് അത്ര. ഓക്കെ, ശരി ശരി. അപ്പൊ അതായത് ഞാൻ പറഞ്ഞു തന്നത് നമ്മളത് ഇപ്പൊ തന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയില്ലെങ്കിലേ നമ്മളൊരു ഓർഗനൈസേഷനിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എല്ലാത്തിനും റിയാക്ട് ചെയ്യും. ഇപ്പൊ നമ്മള് ചെയ്തൊരു വർക്ക് ശരിയായില്ല എന്ന് ആരെങ്കിലും പറയുന്ന നമുക്ക് കരച്ചിൽ വരും, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും, അയാൾ ആരങ്ങനെ പറയാൻ. ചിലപ്പോൾ നമ്മൾ അങ്ങനെ സോ യു നീഡ് ടു നോ ഹൗ ടു റെസ്പോണ്ട് ടു സച്ച് തിങ്സ്. ഓക്കെ, ഐ നോ. ഓക്കെ സർ, ഞാൻ ചെയ്തതില് കെ യു പ്ലീസ് അഡ്വൈസ് മീ ഹൗ ടു ഡു ഇറ്റ് ബെറ്റർ. ഓക്കെ, നമ്മളത് ഒരു ലേണിംഗ് ഔട്ട്കം ആയിട്ട് അതിനെ കണ്ട് അത് പഠിക്കാൻ ശ്രമിക്കണം. അപ്പൊ ജീവിതത്തിൽ കൂടുതലും റെസ്പോണ്ട് ചെയ്യുക, റിയാക്ട് ചെയ്യണത് കുറച്ചിട്ട്. ഓക്കെ, ഇത് അടുത്തൊരു കഥയാണ്. ഇത് ദിസ് ഹാപ്പൻഡ് ഇൻ ഒരു ആനക്കൊട്ടിൽ, ആന വളർത്തൽ കേന്ദ്രത്തിൽ. ഇറ്റ് ഹാപ്പൻ ദർ. സോ വാട്ട് ഹാപ്പൻ വാസ് ദർ വാസ് എ ടോറിസ്റ്റ് ഹു കെയിം ദർ. ഒരു സന്ദർശകൻ വന്നിട്ട് അദ്ദേഹം നോക്കിയപ്പോ ഇത്രയും വലിയ ആനകളെ, വളരെ ചെറിയ നേരിയ, അതായത് ആനയുടെ സൈസ് വെച്ച് നോക്കുമ്പോ റിലേറ്റീവ്ലി നേരിയ കയർ വെച്ച് ഒരു ചെറിയ പോളിലേക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സന്ദർശകൻ വന്നിട്ട് ഇങ്ങനെ ആനപ്പാപ്പാനോട് മഹൂത്തിനോട് ചോദിച്ചു, ഇത്രയും വലിയ ആനേനെ നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഇത്രയും ചെറിയ റോപ്പ് വെച്ച് കെട്ടി വെച്ചിരിക്കുന്നതെന്ന്. അപ്പോ ഈ മഹൂത്ത് റിപ്ലൈ പറഞ്ഞു, ഈ ആനകളൊക്കെ നമ്മുടെ അടുത്ത് വന്നത് വളരെ കുഞ്ഞിലെയാണ്, അവര് വളരെ ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ അടുത്ത് വന്നതാണ്. അന്ന് ഇവരെ ടൈ ചെയ്ത് വയ്ക്കാൻ ഇത്രയും ശക്തിയുള്ള റോപ്സ് മതിയായിരുന്നു. അവര് പൊട്ടിക്കാൻ ശ്രമിക്കും, പറ്റില്ല, അവർക്ക് ഓടാൻ പറ്റില്ല. പിന്നെയും പൊട്ടിക്കാൻ ശ്രമിക്കും, നടക്കില്ല, അവരവിടെ തന്നെ നിൽക്കും. അപ്പോ വളരും തോറും ഇവരുടെ മനസ്സിൽ ഈ ഒരു തോട്ട് അങ്ങ് പതിഞ്ഞുപോയി, അവർക്ക് ഇത് പൊട്ടിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ അവരുടെ സ്ട്രെങ്ത് വെച്ച് അവർക്ക് ഈസി ആയിട്ട് ഇത് പൊട്ടിക്കാൻ പറ്റും. പക്ഷെ അവരെ വളർന്ന സാഹചര്യത്തിൽ അവരുടെ മനസ്സിൽ ഈ ഒരു തോട്ട് അങ്ങോട്ട് പതിഞ്ഞുപോയി. അതുകൊണ്ട് അവർക്ക് ഈ കയറുകളൊന്നും പൊട്ടിക്കാൻ അവർ ശ്രമിക്കില്ല എന്നുള്ളത്. ഇതിപ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുകയാണെങ്കിലും നമ്മളും പല കാര്യങ്ങളും ഇങ്ങനെയാണ്. പണ്ടെപ്പോഴും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയപ്പോ നമ്മളെ പാളിപ്പോയി. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ മാറിയ സാഹചര്യത്തിലും നമ്മുടെ മോർ എക്സ്പീരിയൻസും നമ്മുടെ പ്രായമൊക്കെ കൂടിയാലും നമുക്ക് നമ്മുടെ മനസ്സിലൊരു വിചാരമുണ്ട്, നമ്മളെ കൊണ്ട് അത് പറ്റില്ല, അതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്യില്ല. ഓക്കെ, പണ്ടെപ്പോഴോ സ്റ്റേജിൽ കയറി ഒന്ന് സംസാരിക്കാൻ നോക്കിയപ്പോ ഐ കുഡന്റ്, എനിക്ക് കാല് വരച്ചു, കൈ വരച്ചു, വാക്കുകളൊക്കെ കുറെ എന്താ പറയാ, ഒത്തിരി വേർബൽ ഫില്ലേഴ്സ് ഒക്കെ ഇട്ട് ഞാൻ സംസാരിച്ചു. പിന്നെ ഞാൻ ഒരിക്കലും സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ഒന്നും കൂടെ കയറി നിന്ന് സംസാരിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ ഇപ്പൊ ചെയ്യാൻ പറ്റൂല്ല എന്ന്. അല്ലെ, ഞാൻ പണ്ടൊരു എന്റെ യുനോ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ശ്രമിച്ചു. ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അവിടെ ഞങ്ങളെ വളരെ ചെറുപ്പത്തിൽ ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെയാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തുടങ്ങിയത്. അപ്പൊ ഞാൻ ഫാൻ എന്നാണ് ഫാനിന്റെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എല്ലാവരും എന്നെ കളിയാക്കി. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കില്ല. എന്നോട് ഒരു ആൾ പറഞ്ഞൊരു കഥയാണ്. ഇപ്പോ
ഇത്രയും എക്സ്പീരിയൻസ് ഇത്ര പ്രായമൊക്കെ ഇപ്പൊ പഠിച്ചു പറയുമ്പോൾ ചിലപ്പോൾ ആ മിസ്റ്റേക്സ് വരത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോ യു നീഡ് ടു ട്രൈ അഗൈൻ നൗ എന്ന്. പക്ഷെ അന്ന് നമ്മുടെ ആ ഒരു അനുഭവം കൊണ്ട് പിന്നെ നമ്മൾ ഒരിക്കലും അത് ട്രൈ ചെയ്യില്ല. ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ കുഴപ്പമില്ല. എന്റെയൊക്കെ ചില ഇപ്പൊ ഈ കസേര കളിക്കൊക്കെ പലപ്പോഴും ഞാൻ പോയിട്ടുണ്ട്, പിന്നെ ഞാൻ ആ കളി കളിക്കുകയില്ല. എന്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഇതെന്തോ ഭയങ്കര നമ്മുടെ കോമ്പീറ്റൻസും നമ്മുടെ സ്ട്രാറ്റജി ഒക്കെ വെച്ച പിന്നെ അല്ലേ മനസ്സിലായി ഇത് സില്ലി ഗെയിമാണെന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു സില്ലി എക്സാമ്പിൾ പറഞ്ഞാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതേപോലെ ശ്രമിച്ചു നോക്കാൻ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ശ്രമിച്ചു നോക്കി പാളിപ്പോയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ നമ്മുടെ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ചരടുകളായിട്ടും കയറുകളായിട്ടും ഇങ്ങനെ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇറ്റ്സ് ഫോമിങ് ടു ബി എ റോപ്പ് ദാറ്റ് ഇസ് സോ തിക്ക് ലൈക്ക് എൻ എലിഫന്റ്. ഒരു ആന പിടിച്ച് പുറകോട്ട് വലിക്കുന്ന പോലെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പുറകോട്ട് വലിക്കുന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും അച്ചീവ് ചെയ്യാൻ മുമ്പോട്ട് പോകുന്നുണ്ടോ, അയ്യോ എനിക്ക് പറ്റുമോ, യാതൊന്നും എനിക്ക് പറ്റില്ല, അത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തില്ല. നമുക്കെല്ലാം പറ്റൂടോ, നമുക്ക് എല്ലാം പറ്റും. നമ്മളുടെ ഏറ്റവും ഈസിയസ്റ്റ് എക്സ്ക്യൂസ് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്നുള്ളതാണ്. പഠിച്ച് ചെയ്യാം എന്തും. ഓക്കെ, ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ അത് ചെയ്യാം, ഓ അതൊന്നും എനിക്കറിയില്ല. എല്ലാം അറിയാൻ പറ്റും, എല്ലാം പഠിച്ചു ചെയ്യാൻ പറ്റും. അറിയണ്ട, ആദ്യമൊന്നും അറിയണ്ട, പക്ഷെ പഠിച്ചു ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പൊ ഈ അറിയില്ല അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട് അത് ശരിയാവില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മുറിച്ചറിയാം. സോ അത് ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ ഒരു കഥ റിലവെന്റ് ആവുന്നത്. അത് നിങ്ങളുടെ ഒരു പ്രായത്തില് ഇഫ് യു ആർ വില്ലിംഗ് ടു യു നോ കട്ട് ലൂസ് ഓഫ് ഓൾ ദ റോപ്സ് ആൻഡ് ഇഫ് യു ആർ വില്ലിംഗ് ടു മൂവ് ഫോർവേഡ്, നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ഓക്കെ, ഐ എം നോട്ട് ഗോയിങ് ടു ടെൽ യു ദ സ്റ്റോറി ആൻഡ് ഐ തിങ്ക് ഐ വിൽ റീച്ച് മൈ ഫൈനൽ സ്റ്റോറി ഹിയർ ദർ ഐ വോണ്ട് ടു യു നോ tell you about എന്താ പറയാ, ഇതൊരു വളരെ എനിക്കതൊന്ന് ഞാൻ എവിടെയൊക്കെ സംസാരിക്കുമ്പോഴാണ് എപ്പോഴും പറയുന്ന ഒരു കഥയാണ്. പക്ഷെ എന്തോ അതിന്റെ ആ കഥയ്ക്കൊരു വല്ലാത്തൊരു പവർ ഉണ്ട്, അത് നമ്മളുടെ കുറെ കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഐ തിങ്ക് ഐ ആം ഗോയിങ് ടു ടെൽ ദി സ്റ്റോറി അഗൈൻ. സോ ഇത് ആക്ച്വലി ഹാപ്പൻഡ് ഇൻ എ ഫോറസ്റ്റ്. ഈ ഫോറസ്റ്റില് കുറച്ച് റാബിറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അവര് ആദ്യമായിട്ട് ഓടാൻ പഠിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർക്ക് അവരുടെ കാലുകളുടെ ശക്തി ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അവരങ്ങനെ ബാക്കിയുള്ള ആനിമൽസിനെയൊക്കെ ക്ഷണിച്ച് ഒരു റണ്ണിങ് റേസ് ഓർഗനൈസ് ചെയ്തു. ഇവരുടെ റേസ് ട്രാക്ക് എന്ന് പറയുന്നത് ഒരു മലയുടെ താഴത്തെ താഴ്വാരത്തിൽ നിന്നിട്ട് ഒരു മലയുടെ മുകളിലേക്കായിരുന്നു അത്ര ഒരു റേസ് ട്രാക്കൊക്കെ ഇവർ സെറ്റ് ചെയ്തത്. ആനിമൽസിനെ എല്ലാവരെയും പോയി വിളിച്ച് എല്ലാവരും വന്നു. ലയൺ വന്നു, ടൈഗർ വന്നു, പാപ്പി വന്നു, ക്രോക്കഡൈൽ വന്നു, ഓരോ വന്നു, എല്ലാരും വന്ന് രണ്ട് സൈഡിലും ഓണിയോ മാർക്കറ്റ് ഗോ എന്ന് പറഞ്ഞപ്പോ ആറ് റാബിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവര് ഈ ആറ് റാബിറ്റ് കുഞ്ഞുങ്ങളും ഓടാൻ തുടങ്ങി. അപ്പൊ ഇവര് ഓടാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ നമ്മളെ സൈഡിൽ ചുറ്റും നിന്ന് ഓഡിയൻസ് പറയാൻ തുടങ്ങി, സി ഇവരുടെ കാലുകൾ ഭയങ്കര കുഞ്ഞാണ്, ഇവരിപ്പോ ഓടി തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ അവരുടെ ടാർഗറ്റ് നോക്കി, എത്ര വലിയ ടാർഗറ്റാണ്, ഇവരെ കൊണ്ടൊന്ന് ഓടി എത്താനൊന്നും പറ്റാൻ പോകുന്നില്ല, നമ്മൾ ചുമ്മാ നമ്മുടെ സമയം കളയാൻ വേണ്ടി ഇവിടെ ഒന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോ റാബിറ്റ് ഓടുന്നുണ്ട് കപ്പഴും. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആനിമൽസ് വന്നതാ അവിടെ വരെ പോകും, മാക്സിമം അതിൽ കൂടുതലൊന്നും അവനെ ഓടാൻ പറ്റില്ല. അങ്ങനെ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കും, ഇവരുടെ കണ്ണിന്റെ മുമ്പിൽ തന്നെ ഈ കുഞ്ഞ റാബിറ്റ്സ് ആദ്യം വളരെ സ്പീഡിൽ ഓടിക്കൊണ്ടിരുന്നവരൊക്കെ പതുക്കെ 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 സ്ലോ ആയി സ്ലോ ആയി സ്ലോ ആയി വലിഞ്ഞ ഇഴഞ്ഞ് നടന്ന് തുടങ്ങി അവസാനം ഓരോരുത്തരായിട്ട് വൺ ബൈ വൺ ബൈ വൺ ദേ ഓൾ സ്റ്റോപ്പ് റൺ. ഇപ്പൊ ആനിമൽസ് ചുറ്റിട്ട് നിൽക്കുന്നവർ പറഞ്ഞു, സീ ഇതല്ലേ നിങ്ങളോട് ഞങ്ങൾ ആദ്യം പറഞ്ഞത്, നിങ്ങളുടെ കാലിൽ ഇതിനൊന്നുള്ള ശക്തിയില്ല, നിങ്ങളുടെ ടാർഗറ്റ് ഭയങ്കര ഹൈ ആണ്, നിങ്ങളെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല. പിന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് ഞങ്ങൾ കൂട്ടുനിന്ന് വരൂ, നമ്മളെല്ലാവരെയും നമ്മൾ സമയം കളഞ്ഞ് ഇതായാലും നമുക്ക് തിരിച്ചു പോവാം എന്ന് പറഞ്ഞ് ഇവര് തിരിച്ചു പോകാൻ നോക്കിയപ്പോ അതാ മലയുടെ പൊക്കത്തേക്ക് ഒരു റാബിറ്റ് കുഞ്ഞ് അപ്പോഴും ഓടി കയറുന്നുണ്ടായിരുന്നു. വലിയ സ്പീഡൊന്നും ഇല്ല കേട്ടോ ആൾക്കും, ആളിങ്ങനെ വലിഞ്ഞഴിഞ്ഞാണ് കയറിക്കൊണ്ടിരിക്കുന്നത്, പക്ഷെ ആള് കയറുന്നുണ്ട്. ഇവരെല്ലാം വളരെ ആകാംക്ഷഭരിതരായിട്ട് നിന്ന് നോക്കുകയാണ് ഇയാള് എത്തുമോ അവിടെ നിന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ ആൾ എത്തി, ആള് ഫൈനൽ പോയിന്റിൽ എത്തി. എത്തിക്കഴിഞ്ഞപ്പോ ആൾക്ക് സന്തോഷം, ഓ ഐ റീച്ച്ഡ്. തിരിഞ്ഞു നോക്കിയപ്പോ അതാ എല്ലാവരും ആളെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് സന്തോഷത്തിൽ. ഓടി താഴത്തേക്ക് വരാൻ നോക്കിയപ്പോ അടുക്കുന്തോറും മനസ്സിലായി ഇവരുടെ എക്സ്പ്രഷൻ ഒന്നും അത്ര പോസിറ്റീവ് അല്ല. എന്തായാലും ആള് ഓടി അടുത്തെത്തി. അടുത്തെത്തിയപ്പോ ഇവരെല്ലാരും കൂടി ആളുടെ മുഖത്തേക്ക് ചാടി കയറിയിട്ട് ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. സി നീയും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് ഓടാൻ തുടങ്ങിയത്, നിന്റെ ഞങ്ങളുടെ കാലിന്റെ ശക്തിയൊക്കെ ഏകദേശം ഒരേപോലെ, പിന്നെ നീ മാത്രം എങ്ങനെ അവിടെ എത്തി,
ഇപ്പൊ നീ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, നീ വല്ല ഉത്തേജക മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിനക്ക് മാത്രം എങ്ങനെ ഇവിടെ എത്താൻ പറ്റി, ഇതിനകത്ത് എന്തോ കള്ളത്തരമുണ്ട്. അപ്പൊ ഈ മുയൽ കുഞ്ഞ് എന്താണ് തിരിച്ച് മറുപടി പറഞ്ഞോ? ഹി സെഡ്, ഈ മുയൽ കുഞ്ഞിന് ചെവി കേൾക്കില്ലായിരുന്നു. കാരണം ഈ മുയൽ കുഞ്ഞിനും ചെവി കേൾക്കാമായിരുന്നെങ്കിൽ ഒരു പക്ഷെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരുടെ ഓ ഇത് നിന്നെ കൊണ്ട് പറ്റില്ലടോ, തന്റെ കാലിന് ഇത്ര ശക്തിയൊന്നുമില്ല, ഓ ലക്ഷ്യം നോക്കിക്കെ എന്തോരം ദൂരെയാ, എനിക്കതിനൊന്നുള്ള കഴിവില്ല എന്നുള്ളത് ഈ മുയൽ കുഞ്ഞിനോടും ഈ മുയൽ കുഞ്ഞിനും കേൾക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഈ മുയൽ കുഞ്ഞിനും ഓടി തന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റില്ലായിരുന്നു. കാരണം ഇവിടെ തളർന്നത് മുയലിന്റെ കാലുകളല്ല, പക്ഷെ അവരുടെ മനസ്സാണ്. നമ്മളുടെ ജീവിതത്തിലും അറിഞ്ഞോ അറിയാണ്ടോയോ നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാര്, വീട്ടുകാരോ നാട്ടുകാരോ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ പലപ്പോഴും നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ പബ്ലിക്കലി ഡിക്ലയറും ചെയ്തിട്ടുണ്ട്, വിഷ്വലി എന്താ പറയുക, ഒരാളോട് ഷെയർ ചെയ്യുന്നത് നല്ലതാന്ന് പറയും നമ്മളുടെ ലക്ഷ്യങ്ങൾ. അപ്പൊ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് അങ്ങനെയൊക്കെ എനിക്ക് ഇതാവണം, എനിക്ക് ഇന്ന ഫേമിന് വേണ്ടി വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു പി എച്ച് ഡി എടുക്കും എന്നൊക്കെ പറയുമ്പോ പലപ്പോഴും ചോദിച്ചാൽ ഓ ഇവനെ കൊണ്ടൊക്കെ ഇത് പറ്റുമോ എന്ന് ആൾക്കാർ ചോദിക്കും, അല്ലെങ്കിൽ ഇവളൊക്കെ ഇതിനുള്ള കഴിവുണ്ടോ. നമ്മൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും ചോദ്യം ചെയ്യും. ബോട്ടണിക്ക് ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ട് എന്ത് കിട്ടാന, ഫിസിക്സോ? ഫിസിക്സ് പഠിച്ച് എന്തെന്താ ജോലി ചെയ്യാ? കൊമേഴ്സ് ഒക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല എഞ്ചിനീയറിംഗിനൊക്കെ പോയ പോലായിരുന്നു. ഇനി എഞ്ചിനീയറിംഗ് എടുത്താൽ പറയും എഞ്ചിനീയറിംഗോ? ഇന്നത്തെ കാലത്ത് എല്ലാവരും എഞ്ചിനീയർ, ഒരു ജോലി ഇല്ലാണ്ട് നടക്കാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും എന്താകാൻ ശ്രമിച്ചാലും നമ്മുടെ ചുറ്റിനുള്ളവര് നമ്മളെ ക്രിറ്റിസൈസ് ചെയ്യും, കുറ്റം പറയും. പക്ഷെ അതൊക്കെ കേട്ടിട്ട് നമ്മൾ ഓടുന്നത് നിർത്തിയാൽ അവരുടെ ലക്ഷ്യമല്ല അവിടെ പാതി വഴിയിൽ നിന്ന് പോകുന്നത്, നമ്മളുടെ ലക്ഷ്യമാണ്. നമ്മളുടെ ലക്ഷ്യം നമ്മളെ നോക്കിയിരിക്കുകയാണ്, നമ്മളെ എപ്പം അങ്ങോട്ട് എത്തും എന്ന് വെയിറ്റ് ചെയ്തു. ഇവരൊക്കെ പറയണത് കേട്ടിട്ട് നമ്മൾ ഓട്ടം നിർത്തി അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നമ്മൾക്കാണ് ലോസ്. അപ്പൊ നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിലേക്ക് എത്താൻ ഞാൻ എല്ലാ ദിവസവും പരിശ്രമിക്കുമെന്നും അങ്ങനെ പരിശ്രമിച്ചാൽ ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നും എന്റെ ചുറ്റിലും നിൽക്കുന്നവര് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും ഞാൻ ആ ഓട്ടം നിർത്തില്ല എന്നുള്ള ഒരു ദൃഢമായിട്ടുള്ള നിശ്ചയം, അതായത് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിസോൾവ് നിങ്ങളുടെ മനസ്സിൽ വരണം. അങ്ങനെ ഒരു റിസോൾവ് വന്നാൽ മാത്രമേ I think we'll be able to achieve our dreams. Otherwise, we won't be able to achieve our dreams. Because ആൾക്കാരെ പറയണത് കേട്ട് അല്ലെങ്കിൽ ആൾക്കാരുടെ ഒപ്പീനിയൻസ് ബേസ് ചെയ്ത് അവരുടെ ക്രിറ്റിസിസംസ് പേടിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു നഷ്ടമില്ലടോ, നഷ്ടം നമുക്കാണ്. ഓക്കെ, സോ ദിസ് ഇസ് വാട്ട് ഐ ജസ്റ്റ് വോണ്ടഡ് ടു ടെൽ യു. ഇതൊക്കെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. അവസാനമായ രണ്ട് കാര്യങ്ങൾ കൂടെ, യുനോ The bend in the road is not the end in the road. പലപ്പോഴും നമ്മളിങ്ങനെ ഓക്കെ ഞാൻ എന്റെ ലക്ഷ്യത്തിലേക്ക് എത്തും എന്ന് വിചാരിച്ചെങ്കിലും മുമ്പോട്ട് നടക്കുമ്പോൾ റോഡിൽ ഒരു തിരിവ് കാണും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗൂഗിളി ദൈവം അങ്ങോട്ട് ഇറങ്ങി വരും, അല്ലെങ്കിൽ ഒരു വലിയ തടസ്സം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ആ ഗൂഗിളിക്കപ്പുറം ആ തടസ്സത്തിനപ്പുറം നമ്മളുടെ റോഡ് പിന്നെ നേരെ തന്നെയാണ് കിടക്കുന്നത്. സോ യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദ bend in the road is not the end in the road. ബെൻസും കേർവ്സും ട്വിസ്റ്റും ടേണും ഹെയർപിനും എല്ലാം വരും, പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള റോഡ് അവിടെ കിടപ്പുണ്ട്. ഓക്കെ, സോ കണ്ടിന്യൂ ടു വോക്ക്. ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഒരു സ്റ്റോറിയാണ്. സ്റ്റോറി ഒരു കുഞ്ഞൊരു അനക്ഡോട്ട് ആണ്. ഇത് ഞാനും എല്ലാ ട്രെയിനീസിനോടും ഷെയർ ചെയ്യാറുണ്ട്, ബിക്കോസ് ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും വിവ ക്ലാസ്മേറ്റ്സ് അങ്ങനെ കുറെ നാൾ ഉള്ള ഒരു റിലേഷൻഷിപ്പിനൊക്കെ ശേഷമാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. ഇപ്പൊ 11 കൊല്ലമായി ആഫ്റ്റർ വി ഗോട്ട് മാരീഡ്. സോ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഡയറി എടുത്തു വെച്ചിട്ട് 10 things വി വോണ്ട് ടു അച്ചീവ് ഇൻ ദ നെക്സ്റ്റ് 10 years എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു എന്താ പറയുക 10 കാര്യങ്ങൾ ദാറ്റ് വി വോണ്ട് ടു അച്ചീവ് ഇൻ ദ നെക്സ്റ്റ് 10 years എന്നുള്ളത് ഞങ്ങൾ എഴുതി വെച്ചു. ഇതിനകത്ത് ഒരു മിക്സ്ചർ ഓഫ് കാര്യങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര സില്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് എഴുതിയിട്ടുണ്ട്, വളരെ സീരിയസ് ആയിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ലൈക് ദി വി വോണ്ട് ടു യുനോ ഒരു എന്താ പറയാ വീട് വാങ്ങണം എന്നുണ്ടായിരുന്നു. വി വോണ്ട് ടു സ്റ്റാർട്ട് എ ഫാമിലി. ഐ വോണ്ട് ടു ഡു മൈ പി എച്ച് ഡി. ഹി വോണ്ട് ടു ബി എ ചീഫ് എഞ്ചിനീയർ. അങ്ങനെ 2009 ഈ ഡയറി ഞങ്ങളുടെ തിരിച്ചു വന്നു. ഞങ്ങൾ ഈ ഡയറി എടുത്ത് നോക്കിയപ്പോ
പത്തിൽ ഒമ്പത് കാര്യങ്ങളും വി ആർ ഏബിൾ ടു അച്ചീവ്. ദി ഓൺലി തിങ് ദറ്റ് അല്യൂഡഡ് അസ് വാസ് ആക്ച്വലി വി വോണ്ടഡ് ടു ഗോ വാച്ച് എ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഗെയിം ഇൻ ദി ഓൾഡ് ട്രഫോർഡ് സ്റ്റേഡിയം. ഒരു ഫുട്ബോൾ ആഗ്രഹമായിരുന്നു. അതൊഴിച്ച് ബാക്കിയെല്ലാം ഞങ്ങൾക്ക് സാധിക്കാൻ പറ്റി. ഇത് ഞങ്ങള് എന്ന് പറയുന്നത് നമ്മളുടെ ലാർജർ പെർസെൻറ്റേജ് ഓഫ് ദി സാധാരണ ആൾക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന ആൾക്കാരാണ്. ഹാർഡ് വർക്കിലൂടെയും ശരിക്കും വില്ലിംഗ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്തും വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യബോധത്തോടും കൂടി മുമ്പോട്ട് പോയതുകൊണ്ട് മാത്രം ചെയ്യാൻ പറ്റിയതാണത്. അപ്പൊ ഞങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ ഇരിക്കുന്ന എല്ലാവർക്കും സാധിക്കും. ഓക്കെ, നിങ്ങൾക്കേ സാധിക്കൂ. ഒരുപക്ഷെ ഞങ്ങളെക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ട് യു വിൽ ബി എബിൾ ടു അച്ചീവ് ഇറ്റ്. സോ ഇന്ന് നിങ്ങള് നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ എഴുതുന്ന കൂട്ടത്തില് ഞാൻ ഡോക്യുമെന്റ് മാമിന് അയച്ചു കൊടുക്കാം, മാം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അതിനോടൊപ്പം ഇതേപോലെ ഒരു ഡയറി എടുത്ത് പ്ലീസ് റൈറ്റ് 10 തിങ്സ് യു വോണ്ട് ടു അച്ചീവ് ഇൻ ദ നെക്സ്റ്റ് 10 ഇയേഴ്സ്. And on 15th March 2031, that is 10 years from today, if you are able to achieve all your dreams, please do send me a mail saying that, hey ma'am or hey JT, and we know like this, that I have achieved all my 10 dreams. Okay, so, and I'm sure that on 15th March 2031, I would get around 100 mails saying this. Okay, so എന്റെ പ്രാർത്ഥനയാണത്, ആഗ്രഹമാണ്, എന്റെ വിശ്വാസമാണത്. ഐ എം ഷുവർ ഇറ്റ് വിൽ ഹാപ്പൻ. ഓക്കെ, സോ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. ഉപദേശമായിട്ട് വേണമെങ്കിൽ ഉപദേശമായിട്ട് എടുക്കാം, ഇല്ല ഒരു ചേച്ചി പറഞ്ഞു തരുന്ന ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറഞ്ഞു തരുന്ന കാര്യമായിട്ടാണെങ്കിൽ അങ്ങനെ ആയിട്ട് എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഹൗ യു റിസീവ് ഇറ്റ് എന്നുള്ളത്. ബട്ട് ഇഫ് ഇറ്റ് മേക്സ് എ ഡിഫറൻസ് ഇൻ യുവർ ലൈഫ്, ഇഫ് യു ട്രൈ ടു ഇംപ്ലിമെന്റ് ഇറ്റ്, എന്തായാലും കേടൊന്നും വരാൻ പോകുന്നില്ല, യു വിൽ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല, ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ. സോ ദിസ് ഇസ് വാട്ട് ഐ വോണ്ടഡ് ടു ഷെയർ വിത്ത് ഓൾ ഓഫ് യു ടുഡേ. നൗ ഐ ആക്ച്വലി എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി കുറച്ച് പേർക്കെങ്കിലും ഒക്കെ ക്യാമറ ഒന്ന് ഓൺ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു ഫോട്ടോ എനിക്ക് നിങ്ങളുടെ കൂടെ എടുത്താൽ കൊള്ളാമെന്നുണ്ട് ബിഫോർ ഐ ഓപ്പൺ ദ ഫോറം ഫോർ ക്വസ്റ്റ്യൻസ്. Please, students, കുറച്ചെങ്കിലും പേര് വീഡിയോ ഓൺ ആക്കൂ. മാമിന്റെ ഓഫ് ആണ്. നിങ്ങൾ ക്ലാസ്സിലാണോ ഉള്ളത്? അതെനിക്ക് അറിയില്ലായിരുന്നു. ഒരു ഭാഷ മാം, ഒരു ഭാഷ ക്ലാസ്സിലെ അവരെ നമ്മളോട് വീട്ടിൽ നിന്ന് കൂടാൻ ഇൻഫോം ചെയ്തില്ല. അങ്ങനെ ഒരു ഭാഷ വന്നിട്ടുണ്ട്. എനിക്ക് ഐ തിങ്ക് ഇംഗ്ലീഷ് ആണെന്ന് തോന്നുന്നു. ക്ലാസ്സിലെ എല്ലാവരോടും ഹായ്. ഓക്കെ, എല്ലാരും ഒന്ന് ഓൺ ചെയ്തേ. ഞാനൊരു ഒരു എന്താ ഇപ്പൊ മാഡത്തിന്റെ, എനിക്ക് ഇവിടുത്തെ നെറ്റിന്റെ സ്ലോ. ഹേ ഫർഹാൻ, ഹലോ അനു. ഹായ് അനു. ഹലോ ദേവിക. ഹലോ ശ്രീലക്ഷ്മി, അമൃത, ഐശ്വര്യ. ഹലോ, എവിടെ ഐശ്വര്യ? എവിടെ ഐശ്വര്യമായി എല്ലാത്തിനും ഉത്തരം പറഞ്ഞോണ്ടിരുന്ന ഐശ്വര്യക്കുട്ടി എവിടെ? അമൃത, അതെ. അപ്പർണ എവിടെ? അപ്പർണ, അഖില. ഓക്കെ, ഇത്രയൊക്കെ കിട്ടുള്ളൂ തോന്നുന്നു. എന്തായാലും എല്ലാരും ഒന്ന് ചിരിച്ചോളൂ, ക്യാമറ നോക്കി. ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ആ ഓക്കെ, താങ്ക് യു. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ യു ക്യാൻ ആസ്ക് മീ. ഐ തിങ്ക് വിൽ ടേക്ക് 5 മിനിറ്റ്സ്. ക്വസ്റ്റ്യൻസ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, നമ്മളൊരു ഒട്ട താങ്ക്സ് ടീച്ചേഴ്സ് പറയുന്നേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ഫീഡ്ബാക്ക് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒന്ന് രണ്ട് പേര് ഫീഡ്ബാക്ക് പറയുമോ? അഗെയിൻ ത്രൂ ഔട്ട് ഞാൻ കേട്ട സൗണ്ട് ഐശ്വര്യ. ക്യാൻ യു? ഐശ്വര്യ, യെസ് മാം. Give a small feedback. Actually, നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു ക്ലാസ്സിനെ സെഷനെ പറ്റിയുള്ള ഒരു എന്താ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ? മാം, ശരിക്കും നല്ല ക്ലാസ് ആയിരുന്നു. എന്താ പറയാ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇടയ്ക്കുള്ള ബ്രേക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ. പിന്നെന്താ പറയാ, എന്തായാലും ഈ ക്ലാസ്സിനെ കുറിച്ച് ശരിക്കും മറക്കില്ല. അത്രയ്ക്ക് നല്ല ക്ലാസ് ആയിരുന്നു മാമിന്. എന്നോർക്കും താങ്ക് യു വെരി മച്ച് മാം. എനിക്ക് മെയിൽ അയക്കില്ലേ 10 കൊല്ലം കഴിഞ്ഞിട്ട്? ഐശ്വര്യ,
എന്താ മാം എനിക്ക് പത്ത് കൊല്ലം കഴിയുമ്പോ ഒരു മെയിൽ വരില്ലേന്ന് ഐശ്വര്യയുടെ അടുത്തുനിന്ന് ഒന്ന് രണ്ടു പേരൂടെ പറയോ. ഹലോ മാം, ക്ലാസ് നല്ല അടിപൊളിയായിരുന്നു. ഞാൻ വെച്ച് സാധാരണ ഓറിയന്റേഷൻ ക്ലാസ് പോലെ ഉറക്കം തൂങ്ങുമ്പോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു ആദ്യം. ഞാൻ എന്റെ ക്ലാസ്സിലുള്ളവരൊക്കെ കയറ്റി കഴിഞ്ഞപ്പോ ഞാൻ ദൈവമേ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അടിപൊളി ക്ലാസ് ആയിരുന്നു, നല്ല മോട്ടിവേഷനാണ്. അതുപോലെ തന്നെ കൊറേ റിഡൽസ് തന്ന് ഞങ്ങളെ എൻഗേജ് ചെയ്തു. അത് കൊറേ ഉത്തരം പറഞ്ഞ് കൊറേ പൊട്ടത്തരവും പറഞ്ഞു. ബട്ട് ഐ ഫീൽ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു, എനിക്ക് കിട്ടി, കുറച്ച് ബെനിഫിഷ്യൽ ആയിരുന്നു സംഭവം. താങ്ക് യു മാം, താങ്ക് യു മാം, താങ്ക് യു ഫോർ ദ പാർട്ടിസിപ്പേഷൻ. മാം എവിടുന്നാ സംസാരിക്കുന്നതെന്ന് കൂടെ അവരോടൊന്ന് പറഞ്ഞു തരും കേട്ടോ. ഞാൻ പറഞ്ഞു, ഇതിന്റെ ഇടയില് ഞാനിപ്പോ ഹോങ്കോങ്ങിലാണ് ഉള്ളത്, ഇന്ത്യയിലല്ല. ഇവിടെ ലഞ്ച് ഇപ്പൊ 3 മണിയായി ഇവിടെ. ഇനി ആർക്കെങ്കിലും പറയാ സംസാരിക്കാൻ തോന്നുന്നുണ്ടോ? ഫീഡ്ബാക്ക് കൊടുക്കാൻ ഫീൽ ചെയ്യുന്നുണ്ടോ? ചീത്തി ഒഴിച്ച് വേറെ എന്തും പറയാം. ഓക്കെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ ദേവിക. അല്ല സൽവ. ഓക്കെ, ടുഡേസ് ക്ലാസ് വാസ് ഫുൾ ഓഫ് നോളജ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് തിങ്സ്. ലൈക് ഐശ്വര്യ സെഡ്, ഇറ്റ് വാസ് ഫുൾ ഓഫ് ബ്രെയിൻ ടെസ്റ്റ് ഗെയിംസ്. പിന്നെ മാം പറഞ്ഞ പോലെ കുറെ മോറൽ സ്റ്റോറീസ്. ഇറ്റ് വാസ് ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ്. ഇറ്റ് ഗീവ് ഡീപ് ഇൻസൈറ്റ് ഇൻ ടു ദ ടോപ്പിക് ആൻഡ് ഓൾസോ റിവിൽ സം ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ്. ദ പോയിന്റ് വേർ മാം ടോൾഡ് അസ് അബൌട്ട് ദ ഗോൾ സെറ്റിംഗ് വാസ് റിയലി ഇൻഫോർമേറ്റീവ്. ഐ എം പ്രിറ്റി ഷുവർ ദ പ്രഷ്യസ് നോളജ് ദാറ്റ് മാം ഗേവ് അസ് വിൽ ഡെഫിനറ്റ്ലി ഹെൽപ്പ് അസ് ഇൻ അവർ സ്റ്റഡീസ് ആൻഡ് ഫ്യൂച്ചർ. ഐ താങ്ക് യു മാം ഫോർ ടേക്കിംഗ് ഔട്ട് ടൈം ഫ്രം your busy schedule and enlightening us with the knowledge. Thank you so much, ma'am. Wow, that's so kind of you, Salva. That's so kind of you. Thank you, ma'am. Very good. Thank you, Mole. Thank you. Yeah. Anyone? ആർക്കും ചാൻസ് കിട്ടിയില്ല എന്ന് പിന്നെ വിചാരിക്കണ്ട, പറയണ്ട. ഇനി ആർക്കെങ്കിലും സംസാരിക്കാൻ ഫീൽ ചെയ്യുന്ന തോന്നുന്നുണ്ടോ? ഓക്കേ, വി വിൽ വൈൻഡ് അപ്പ് ഹിയർ. സുജ മാം, ഇത് ഈ ഫീഡ്ബാക്ക് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. യൂഷ്വലി നമ്മൾ പ്രോഗ്രാംസ് വെച്ചാൽ ഇവരെ വിളിച്ചാലൊന്നും ഇൻ അഡ്വാൻസ് നമ്മൾ ഇവരെ പ്രിപ്പയർ ചെയ്യിപ്പിക്കണം ഒരു ഫീഡ്ബാക്ക് പറയാൻ. പി ജി സ്റ്റുഡൻസ് ആയതുകൊണ്ട് നമ്മൾ അതിന് പോയില്ല. ഈ വന്ന ഫീഡ്ബാക്ക് ഒക്കെ ജെന്യുവൻലി ഫ്രം ദ ഹാർട്ട്. ഓക്കെ മാം, വൺസ് അഗൈൻ താങ്ക് യു. വിൽ സി അഗൈൻ. താങ്ക് യു, താങ്ക് യു, താങ്ക് യു. Bye, students. Thank you for your cooperation. Take care. Bye. Okay, take care, everybody. Bye-bye. Bye. Thank you, ma'am. Thank you. Thank you. Bye. Thank you. Thank you. Thank you. Bye-bye. Bye.